വിരൂഷം പോലൊരു വിഷയത്തെപ്പറ്റി ഇത്രയും വിശദമായി ഒരു ചർച്ച സംഘടിപ്പിക്കുന്ന പരിഷത്തിന്റെ ലൂക്ക പോർട്ടലിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ ആദ്യം തരികയാണ്. പിന്നെ ഈ പരിപാടിയില് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത് നിശാശലഭങ്ങളുടെ പരിണാമം എന്ന വിഷയത്തില് ഡോക്ടർ ആർ എസ് എം ഷംസുദ്ദീൻ ആണ്. നിലവില് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മാനന്തവാടി ക്യാമ്പസ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിന്റെ ഒരു സാറ്റലൈറ്റ് ക്യാമ്പസുകളാണ്, അതിലൊരു ക്യാമ്പസാണ് മാനന്തവാടിയിലുള്ള ക്യാമ്പസ്. അവിടെ ബോട്ടണി, സുവോളജി, ട്രൈബൽ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റുകളാണ്. അവിടെയുള്ള സുവോളജി ഡിപ്പാർട്ട്മെന്റിന്റെ HOD ആണ് നിലവില് ഷംസുദ്ദീൻ. ഷംസുദ്ദീനെ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോ എനിക്ക് കൂടുതൽ പ്രിപ്പറേഷൻ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ സമ്മതിച്ചത്. കാരണം ഷംസുവിന്റെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരു 4-5 വർഷം ഒരു ക്വാർട്ടേഴ്സിൽ താമസിച്ചവരാണ്. തൃശ്ശൂര് കേരള വനഗവേഷണ കേന്ദ്രത്തിൽ PhD ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഷംസുദ്ദീന്റെ പ്രത്യേകത അദ്ദേഹം അധിക സമയത്തും കാട്ടിലായിരിക്കും. കാടുകളിൽ നിന്ന് ആകെ മാസത്തിൽ ഒരു ദിവസം രണ്ടു ദിവസമാണ് ഷംസുദ്ദീൻ നാട്ടിലേക്ക് ഇറങ്ങുക. എനിക്കാണെങ്കിൽ ആകെ 2 ദിവസമൊക്കെ ഫീൽഡ് പോകേണ്ടി വരുള്ളൂ. അതുകൊണ്ട് ഷംസുദ്ദീനെ അധികം കാണാൻ കിട്ടൂല. പക്ഷെ ഉള്ള സമയത്ത് നമ്മൾ വളരെ ജോളിയായിട്ട് താമസിച്ചൊരു കാലാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ലെപ്പിഡോപ്റ്ററയിലായിരുന്നു ഷംസുദ്ദീന്റെ വർക്ക്. മൗത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടല്ല, രണ്ട് ഗ്രൂപ്പും വരുന്ന ബട്ടർഫ്ലൈസ് ആൻഡ് മോത്ത്സ് വരുന്ന ലെപ്പിഡോപ്റ്ററയിലാണ് വർക്ക് ചെയ്തത്. അതിനുശേഷം PhD ശേഷം പിന്നെ നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വുഡ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ MSc കോഴ്സ് ആണ് ഉള്ളത്. ആ കോഴ്സ് പഠിപ്പിക്കുന്ന കോൺട്രാക്ട് ജോലിയായിരുന്നു. ആ ജോലിയിലാണ് ഷംസുദ്ദീൻ ആദ്യമായിട്ട് വരുന്നത്. അതിനുശേഷമാണ് സർ സെയ്ദ് കോളേജിലെ തളിപ്പറമ്പിലെ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ സർ സെയ്ദ് കോളേജിലെ സുവോളജി വിഭാഗത്തിലെ അധ്യാപകനാകുന്നത്. അവിടെ റിസർച്ച് ഗൈഡായി മാറി 4-5 കുട്ടികൾ അദ്ദേഹത്തിനോട് PhD ചെയ്യാൻ തുടങ്ങിയതൊക്കെ ആ സമയത്താണ്. അതിനുശേഷം പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയിട്ട് ഏതാണ്ട് 1 വർഷം ആകുന്നു. അസോസിയേറ്റ് പ്രൊഫസറായിട്ടാണ് നിലവില്. അതുപോലെ HODയും ഇപ്പോ ഷംസുദ്ദീനാണ്. ഇതാണ് എൻ്റെ ഒരു ചുരുക്കം. അങ്ങനെ ഒരു പേഴ്സണൽ പരിചയപ്പെടുത്തലിന് ഇവിടെ വലിയ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങൾ പറയേണ്ടാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം ഷംസുദ്ദീന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, എപ്പോഴും ഇതിന്റെ ഒരു ടെക്നിക്കൽ സൈഡിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ താല്പര്യം കാണിക്കുന്ന ആളായിട്ട് തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് PhD ചെയ്യുമ്പോൾ തന്നെ മാപ്പിംഗും അതുമായി ബന്ധപ്പെട്ട GIS സോഫ്റ്റ്വെയർ അങ്ങനത്തെ കാര്യങ്ങളിലായിരുന്നു കക്ഷീന്റെ ഇൻട്രസ്റ്റ്. അതുപോലെ പിന്നീട് മോളിക്കുലാർ ടെക്നിക്സും അതുപോലെ മോളിക്കുലാർ മാർക്കർ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റഡീസ്, അങ്ങനത്തെ മോളിക്കുലാർ ടാക്സോണമിന്റെ ഫീൽഡിലും അങ്ങനെ കുറച്ചും കൂടി ടെക്നിക്കൽ ആയിട്ടുള്ള എക്സ്പെർട്ടൈസ് വേണ്ട കാര്യങ്ങൾക്കാണ് കുറച്ചും കൂടി താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും നിശാശലഭങ്ങളെ പറ്റിയുള്ള PhD ചെയ്യുന്ന കുട്ടികള് ഷംസുദ്ദീന്റെ കൂടെ ഇപ്പോഴുണ്ട്, പ്രോജക്റ്റ് ഉണ്ട്. ഏതായാലും ഈ വിഷയം സംസാരിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ആളെ തന്നെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഷംസുദ്ദീൻ ബേസിക്കലി മലയാളിയല്ല, തൂത്തുക്കുടിയാണ് സ്വദേശം. പക്ഷേ എങ്കിലും വളരെ കോൺഫിഡന്റ് ആയി മലയാളം സംസാരിക്കുന്ന ഒരാളാണ്. ഏതായാലും ഇത്രയൊക്കെ പരിചയപ്പെടുത്തി മതിയെന്ന് വിചാരിക്കുന്നു. ഏതായാലും പരിഷത്തിന്റെ ഒരു കുടുംബമായി അല്ലെങ്കിൽ ശാസ്ത്രാർത്ഥ പരിഷത്തിന്റെ ഇനിയുള്ള പരിപാടികളിൽ നമുക്ക് വളരെ ആക്റ്റീവായി കൂട്ടാൻ പറ്റുന്ന ഒരാളാണ്. ജനകീയനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തുന്നു. ഓക്കെ സോറൻ, ഭയങ്കര നന്ദി. ബയോഡേറ്റ നല്ല രീതിയില് സോറൻകാണ് പറയാൻ കഴിയും. അപ്പോ എന്റെ പേഴ്സണൽ ആയിട്ടും എന്റെ ഒരു അഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സോറൻക്ക് നന്നായിട്ട് അറിയാം. അപ്പോ സോറൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നുണ്ട്. അപ്പോ എന്റെ കാര്യത്തിലേക്ക് കടക്കാം അല്ലെ, മോത്സിന്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഒന്ന് PPT ഷെയർ ചെയ്യട്ടെ. ഓക്കെ, എന്റെ പ്രസന്റേഷന് മോത്സിന്റെ അഥവാ നിശാശലഭത്തിന്റെ എവല്യൂഷനും അതിന്റെ ബിഹേവിയറും അതിന്റെ എങ്ങനെ ബിഹേവിയർ ആസ്പെക്ട്സ് ഒക്കെ. അപ്പൊ എനിക്ക് കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ബിഹേവിയർ ആസ്പെക്ട്സിൽ കൂടുതൽ പറയാൻ കഴിയും. എന്താ വെച്ചാ കുറെ കുട്ടികൾ അതിൽ റിസർച്ച് ഒക്കെ ചെയ്യുന്നുണ്ട് ബിഹേവിയർ സ്റ്റഡീസിൽ.
അപ്പൊ എവല്യൂഷൻ ആയിട്ടുള്ള കുറേ പേപ്പേഴ്സും അങ്ങനെയുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുറപ്പോ കേരളത്തിലെ മാത്രല്ല ഇന്ത്യയിലെ അങ്ങനെയുള്ള ഗവേഷണമോ അങ്ങനെയുള്ള ഹൈപ്പോത്തീസിസ് ആയിട്ടുള്ള കാര്യങ്ങളോ നടന്നിട്ടില്ല. അപ്പോ ഞാനിപ്പോ ചില കാര്യങ്ങളൊക്കെ നമ്മ പെപ്പേർഡ് മോത്ത് ഇൻഡസ്ട്രിയൽ മെലാനിസംന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോ ഈ മോത്സിന് പറയുന്ന നിശാശലഭത്തിന്റെ കൂടുതൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മ ഇവിടെ കേരളത്തിലെ കൂടുതൽ നമ്മ റിസർച്ച് ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇൻവെന്ററി ആയിട്ടും അതിന്റെ നെയിമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മ ഇപ്പോ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. ഇപ്പോ മോത്സിന് പറയുന്നത് ഈ ബട്ടർഫ്ലൈന്റെ ഒരു ഗ്രൂപ്പിൽ തന്നെ വരും, ബട്ടർഫ്ലൈയും മോത്സും. അതില് മോത്സിന് പറയുന്നത് രണ്ട് തരത്തില് നമുക്ക് പറയാൻ കഴിയും. ഒന്ന് ചെറിയതായിട്ടും ഒന്ന് വലിയതായിട്ടും, ദാറ്റ് മീൻസ് മൈക്രോ ആയിട്ടുള്ളതും ഒന്ന് മാക്രോ ആയിട്ടുള്ളതും. അതിന്റെ സൈസ് ബേസ് ചെയ്തിട്ടാണ് മൈക്രോ മാക്രോ എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ പറയാനുള്ള ഒരു റീസൺ എന്താ വെച്ചാൽ, ഈ മൈക്രോ എന്ന് പറയുന്ന സാധനം എവല്യൂഷനിൽ ആദ്യമായിട്ട് എവല്യൂഷനായിട്ട് കൂടുതൽ നമ്മ മുൻപ് പഠിച്ച കാര്യങ്ങളൊക്കെ ബിഫോർ 200 മില്യൺ ഇയേഴ്സ് ആകുമോ ഇങ്ങനെ മൈക്രോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എവല്യൂഷൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ഗവേഷണം നടന്നത് മറ്റേ ജർമ്മൻ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ്, പിന്നെ ചൈന റിലേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, ഫോർ എക്സാമ്പിൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയില് കൂടുതൽ വർക്ക് ചെയ്തത് ഹോങ്കോങ് പിന്നെ ചൈന അങ്ങനെയുള്ള രാജ്യത്തിൽ മാത്രം ഇങ്ങനെ ഒരു സ്റ്റഡീസ് എവല്യൂഷൻ ആയിട്ടുള്ള സ്റ്റഡീസിന്റെ റിപ്പോർട്ട്സ് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യൻ റിപ്പോർട്ട്സിലൊക്കെ വളരെ കുറവായിട്ടുള്ള സ്റ്റഡീസ് മാത്രമേ ഉള്ളൂ, എവല്യൂഷൻ ആയിട്ടുള്ള സ്റ്റഡീസ് വളരെ കുറവാണ്. അപ്പോ ഈ ഒരു ഡിസ്കഷനിലേക്ക് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അറേസ് ചെയ്യാൻ കഴിയും. ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക, അതിന്റെ ഒരു ഡിബേറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലേറ്റർ ഓൺ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോ മോത്സിന് പറയരുത് മൈക്രോവും മാക്രോ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ബേസ്ഡ് ഓൺ ദി സൈസ്. ഇപ്പോ ഇത് ബട്ടർഫ്ലൈസും മോത്സ് തമ്മിലുള്ള ബട്ടർഫ്ലൈസ് എല്ലാവർക്കും കൂടുതൽ അറിയാനുള്ള ഒരു ഗ്രൂപ്പ് ആയിരിക്കും അല്ലെ. അപ്പൊ ബട്ടർഫ്ലൈസ് എന്ന് പറയുമ്പോ കൂടുതൽ രാവിലെക്കാണ്ട ഒരു നിഷ മീൻസ് ചിത്രശലഭമും, മോത്സ് എന്ന് പറയുന്നത് രാത്രി കൂടുതൽ രാത്രി സഞ്ചരിക്കുന്ന നിഷാശലഭമായിരിക്കും. അപ്പോ ഇത് മോർ ആർ ലെസ് കുറേ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ കാണാൻ കഴിയും നമുക്ക്. ഒന്ന് ഇതിൻ്റെ ഒരേ ഗ്രൂപ്പായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ എഗ് ആയെങ്കിലും പിന്നെ ലാർവ ആയെങ്കിലും പിപി ആയെങ്കിലും ചെറിയ ചെറിയ ഡിഫറൻസസ് മാത്രമേ ഉള്ളൂ. ബാക്കി മോർഫോളജിക്കലി നോക്കിയെങ്കിൽ ഒരേ അപ്പിയറൻസ് ആയിരിക്കും. ഈവൻ നമുക്ക് അതിൻ്റെ ശിരക് വിങ്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുറപ്പോ അതിൻ്റെ സിമിലാരിറ്റി തന്നെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ അതിൻ്റെ പ്രൊബാസിസ് ചിലപ്പോൾ കൂടുതൽ ബട്ടർഫ്ലൈയിലെ കോൺട്രാക്ട് കാര്യങ്ങളാണ്. അത് ഇതിലെ ചില ഓർഗനിസത്തിൽ ഉണ്ടാവും, ചില ഇതിൽ ഉണ്ടാവില്ല, പ്രസന്റ് ആയിരിക്കും, ചില ഇതിൽ ആബ്സെന്റ് ആയിരിക്കും. അതാണ് ഇത് തമ്മിലുള്ള ചെറിയ ഡിഫറൻസസ് ബട്ടർഫ്ലൈസും മോത്സും. കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ബട്ടർഫ്ലൈസ് പറയരുത് നമ്മ രാവിലെ കാണുന്ന ഒരു ചിത്രശലഭം, മോത്സിന് പറയരുത് രാത്രി കാണുന്ന നിശാശലഭം. നിശാശലഭം നോക്ടേണൽ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആയിരിക്കും. അപ്പോ ഇതിന്റെ ഒരു കോമൺ ആയിട്ട് ഉള്ള കാര്യങ്ങൾ, ബട്ടർഫ്ലൈസ് ചില ബട്ടർഫ്ലൈസ് നമുക്ക് വൈകുന്നേരമും കാണാൻ കഴിയും. ഈവനിങ് ബ്രൗൺ എന്ന് പറയുന്ന ബട്ടർഫ്ലൈസ് ഒക്കെ വൈകുന്നേരമും കാണാൻ കഴിയും. അതേപോലെ മോത്സ് ചിലപ്പോൾ രാവിലെയും കാണും. അതേപോലെ കുറേ ബട്ടർഫ്ലൈസും മോത്സും ചില കാര്യത്തിൽ കുറച്ച് ബ്രൈറ്റ്ലി കളേർഡ് ആയിട്ട് കാണാൻ കഴിയും. ആന്റണവും ഒരേപോലെ നമുക്ക് ഒരേപോലെ ക്ലബ്ഡ് ആന്റണ ആയിട്ടും ബൈപെക്ടിനേറ്റ് ആന്റണ ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് സിമിലാരിറ്റിയും ഒരുപാട് എക്സെപ്ഷൻസ് കൂടി ഉള്ളത് ബട്ടർഫ്ലൈസ് മോത്സ് ആയെങ്കിലും. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് ഇതിൻ്റെ മോർഫോളജിന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബട്ടർഫ്ലൈ പോലെ തന്നെ ഉള്ള അപ്പിയറൻസാണ്. അതേപോലെ തന്നെ ഒരു ആന്റണ ഉണ്ടാവും, അതേപോലെ ഉള്ള ഫോർ വിങ്സും ഹൈൻഡ് വിങ്സ്, അതേപോലെ ഉള്ള ബോഡി പാർട്സ് എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവും.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് എന്താ ബട്ടർഫ്ലൈ ആണോ മോത്സ് ആണോ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ ഒരു സാധനം വൈകുന്നേരം കാണുന്നത് ഒരു മോത്സ, ഈവനിങ് ആയിട്ട് നമുക്ക് സഞ്ചരിക്കുന്ന മോത്സ് ആയിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോ ഇത് ബട്ടർഫ്ലൈ ആയിട്ടുള്ള ബ്ലൂ ടൈഗർ ആയിട്ടുള്ള ബട്ടർഫ്ലൈ പോലെ തന്നെ നമുക്ക് ഒരു കമ്പാരിസൺ നടത്താൻ കഴിയും. അപ്പൊ ഇത് ഒരു മിമിക് ആയിട്ടുള്ള ഓർഗനിസംസും കൂടി, അപ്പോ സിമിലർ ടു ബട്ടർഫ്ലൈ സ്പീഷീസ്. ഇതേപോലെ ഇതിന്റെ ബിഹേവിയർ ആസ്പെക്ട്സ് പറയുമ്പോൾ, നമ്മൾ ബിഹേവിയർ ആസ്പെക്ട്സ് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ബിഹേവിയർ നമുക്ക് കളക്ഷൻ ടൈമിൽ മോത്സ് രാത്രി കളക്ട് ചെയ്ത സമയം നമുക്ക് കൂടുതൽ അതിൻ്റെ ബിഹേവിയർ പാറ്റേൺ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ കഴിയും. ഒരു സ്ക്രീനിൽ നമുക്ക് കളക്ഷൻ നടത്തുന്ന സമയം ഏത് തരത്തിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ പെയിൻ ആയിട്ടുള്ള ഫോമും ചിലപ്പോൾ ഒരു കേവ് ആയിട്ടുള്ള ഒരു ടെക്ടിക് ഫോം എന്ന് പറയും, ഒരു കേവ് ആയിട്ടുള്ള ഫോമും ചിലപ്പോൾ ബട്ടർഫ്ലൈ പോലെ ഫോമും കാണാൻ കഴിയും. ഈ ബട്ടർഫ്ലൈ ഫ്ലവറിലെ നെക്ടർ ചെയ്ത ഒരു രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ മൂന്ന് തരത്തിലുള്ള ഗ്രൂപ്പ് ആയിരിക്കും. അപ്പൊ ഈ ഒരു മൂന്ന് ഗ്രൂപ്പ് നോക്കിയെങ്കിൽ തന്നെ മൂന്ന് ഡിഫറെന്റ് ഫാമിലി ആയിരിക്കും. ഓക്കെ, അപ്പോ ഈ റെസ്റ്റിംഗ് പോസ്റ്റ് നോക്കിക്കഴിഞ്ഞെങ്കിൽ തന്നെ നമുക്ക് ഏത് ഒരു ഗ്രൂപ്പിംഗ് നമുക്ക് ബൈ എക്സ്പീരിയൻസ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള ഒരു ഫോമാണ് ഉള്ളത്. ഇപ്പൊ ബട്ടർഫ്ലൈയില് നമുക്ക് കൂടുതൽ കാണുന്നത് വെല്ലി ഫോം ആയിരിക്കും, കൂടുതൽ വെല്ലി ഫോം ആയിരിക്കും. ഇപ്പൊ ചിലപ്പോ നമുക്ക് പ്ലാനി ഫോം ആയിരിക്കും, നമ്മൾ ഫോട്ടോസ് ഒക്കെ ചിലപ്പോൾ എടുക്കുന്ന സമയം പ്ലാനി ഫോം ആയിട്ടുള്ള ബട്ടർഫ്ലൈസിന് ഫോട്ടോ ആയിരിക്കും. ടെക്ടി ഫോം എന്ന് പറയുന്ന ഒരു ഒരു ഫോം ആയിട്ടുള്ള റെസ്റ്റിംഗ് പോസ്റ്റർ നമുക്ക് ബട്ടർഫ്ലൈയില് കൂടുതൽ കാണാൻ കഴിയില്ല. അതാണ് ബിഹേവിയറിന്റെ ഒരു ചെറിയ ആസ്പെക്ട്സ്. അതേപോലെ അതിൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ മോത്സിൻ്റെ നമ്മൾ ബട്ടർഫ്ലൈ പലപ്പോഴും പറയും അതിൻ്റെ പ്ലാന്റ്സ് ആയിരിക്കും ഫീഡേഴ്സ്. ഓക്കെ, പ്ലാന്റ്സ് ആയിരിക്കും അതിൻ്റെ ഫീഡേഴ്സ് നമ്മൾ വിചാരിക്കും. പക്ഷേ മോത്സ് എങ്ങനെ നമുക്ക് പ്ലാന്റ്സ് ഫീഡ് ചെയ്തുണ്ടോന്ന് ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ മോത്സ് കൂടുതൽ നെക്ടർ ഫീഡ് ചെയ്ത മോത്സ് ഉണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ പ്രൊബാസിസ് കൂടുതൽ മോത്സ് ഗ്രൂപ്പിലേക്ക് പ്രൊബാസിസ് ഉണ്ട്, അത് നെക്ടർ ഫീഡ് ചെയ്യും. അതേപോലെ ചില ഗ്രൂപ്പ് ഡീകേയിങ് പാർട്ട് ഓഫ് അനിമൽ മാറ്റേഴ്സ് മീൻസ് ഫംഗസ് പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ആ ഡീകേയിങ് പാർട്ടായിട്ട് നമുക്ക് കൂടുതൽ മോത്സ് കാണാൻ കഴിയും. അതേപോലെ നമുക്ക് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഗുഡോൺസ് ഇല്ലെങ്കിൽ റൈസ് ഫാക്ടറീസ് ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ചിലപ്പോൾ നമ്മൾ വീട്ടിലെ തന്നെ ഭക്ഷണമൊക്കെ വേസ്റ്റ് ആയിട്ട് ഇത് ചെയ്ത സമയം അതിൽ ചെറിയ ചെറിയ മോത്സ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അത് അപ്പൊ അങ്ങനെയുള്ള ഗ്രൂപ്പ്സ് ആയിട്ടും അങ്ങനെയുള്ള രീതിയിലെയും ചില ഗ്രൂപ്പ്സ് ഉണ്ട്. അതേപോലെ അനിമൽ ഡങ്ക്, ഇപ്പോ ഞാൻ നേരത്തെ കാണിച്ച ഒരു മോത്സ് ബ്ലൂ ടൈഗർ മോത്ത്, അത് ചിലപ്പോൾ അനിമൽസിന്റെ എക്സ്ക്രീറ്റ് ഒന്ന് ലിക്കിംഗ് ഒക്കെ ചെയ്യും, സിമിലർ ടു ദി ബട്ടർഫ്ലൈസ്. ബട്ടർഫ്ലൈയും ഇതേപോലെ ലിക്കിംഗ് മെക്കാനിസം ഉള്ളതുപോലെ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് മോത്സും ലിക്കിംഗ് ചെയ്യും. അതേപോലെ ഡെഡ് ഹോക്ക് മോത്സിനുണ്ട്, അത് ഹണി ബീസ് തേനീച്ചേന്റെ ചെറിയ ഹണി കോംബില് ചിലപ്പോൾ അത് ഒന്ന് ലിക്കിംഗ് ചെയ്യും. അപ്പോൾ ഡെഡ് ഹോക്ക് മോത്സ് കൂടുതൽ ഹണി ബീ ഹൈവ്സിനെ കൂടുതൽ ലിക്ക് ചെയ്തിട്ട് ഭക്ഷണമായിട്ട് അത് ഇത് ചെയ്യും ഡെഡ് ഹോക്ക് മോത്സ്. അതേപോലെ ചില മോത്സ് ഒക്കെ ഉണ്ട്, അത് വാമ്പയർ മോത്സ് എന്ന് പറയും. വാമ്പയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു പേടിയുണ്ടല്ലോ. അത് ചിലപ്പോൾ അനിമലിന്റെ ബ്ലഡും അതിൻ്റെ ടിയേഴ്സ് അതിൻ്റെ മൂത്രം ഉണ്ടെങ്കിൽ അതും ലിക്ക് ചെയ്യാനുള്ള ഒരു ചില ഗ്രൂപ്പ്സ് ഓഫ് മോത്സ് ഉണ്ട്. പിന്നെ ഡേ ഫ്ലൈയിങ് മോത്സ് ചിലപ്പോൾ സിമിലർ ടു ദി ബട്ടർഫ്ലൈ മഡ്പഡലിംഗ് ചെയ്യും. ജോമെട്രിഡിയൻ ഒരു ഗ്രൂപ്പ് കൂടുതൽ സോൾട്ട് ലിക്കിംഗ് ആയിരിക്കും. മോയ്സ്ചർ നമ്മൾ മീൻസ് കൂടുതൽ മോയ്സ്ചർ ആയിട്ടുള്ള ഏരിയയിൽ ലിക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് ഫുഡിന്റെ ഒരു ഹാബിറ്റാണ്. അപ്പൊ മോത്സ് പലപ്പോഴും നമുക്ക് ഒരു ക്വസ്റ്റ്യൻ അറൈസ് ആവും, മോത്സ് എങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന്. അപ്പൊ ഈ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ഫീഡിങ് ഹാബിറ്റാണ് ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഉള്ളത്. അതുകൊണ്ട് ഇതിന്റെ പ്രൊബാസിസും ഇറ്റ്സ് വെരി മച്ച് ഇമ്പോർട്ടൻറ്റ്. ഈ പ്രൊബാസിസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ ഇതും എവല്യൂഷണറി റിലേറ്റഡ് ആയിട്ട് ഒരു ഡിബേറ്റ് ഒക്കെ
നടന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൊബാസിസ് ഒക്കെ എപ്പോ ഏത് ഒരു മില്യൺ ഇയേഴ്സ് ഒക്കെ വന്നതാണോ, ഇല്ലെങ്കിൽ ഏത് ഒരു സമയത്തിൽ ജിയോളജിക്കൽ ടൈം സ്കെയിലില് ഏത് ഒരു പീരിയഡ് ഓഫ് ടൈമില് ഈ പ്രൊബാസിസ് ഒക്കെ കൂടുതൽ ശക്തമായത്, കൂടുതൽ ഈ ഫീഡിങ് ഹാബിറ്റ്സ് ഒക്കെ എങ്ങനെ ഇംപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രൊബാസിസ് ബേസ് ചെയ്തിട്ടും ഡിബേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരു കാര്യം മനസ്സിലുണ്ടാവും. ഇതിന്റെ സൗണ്ട്, ഇപ്പൊ ചില ഞാൻ നേരത്തെ ഈ ഫോട്ടോയിലുള്ള ഒരു മോത്സ് ഉണ്ട്, ഹോക്ക് മോത്സിന് ഇതിന്റെ സൗണ്ട് നോക്കിയെങ്കിൽ ഒരു ബാസ്റ്റിക് സൗണ്ട് ആയിരിക്കും. നമ്മ ബാറ്റിന്റെ സൗണ്ട് പോലെ, ബാറ്റ്സിന്റെ സെയിം ഈക്വൽ ലൊക്കേഷന്റെ സൗണ്ട് പോലെ തന്നെ ഈ ഒരു മോത്തിന്റെ ഒരു സൗണ്ട് നമുക്ക് കളക്ഷൻ ചെയ്ത സമയം ദൂരത്തിലിരുന്ന് ഇങ്ങനെ പറന്നു വന്നു, അങ്ങനെ പറന്നു വന്നിട്ട് ഒരു ഷീറ്റില് ഇങ്ങനെ റെസ്റ്റ് ചെയ്യും. അപ്പൊ ഈ പറന്നു വരുന്ന സമയം ഉള്ള ഒരു സൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ പേടി തോന്നും, അങ്ങനെ ഒരു സൗണ്ടിലേക്കാണ് വരും. അപ്പോ നമ്മൾ ചിലപ്പോ വിചാരിക്കും ഈ ബാറ്റാണോ എന്ന് വിചാരിക്കും, ആ ഒരു സൗണ്ടിലേക്കാണ് വരും. അപ്പൊ അതും ഒരു എവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അതേപോലെ മോത്ത് വാച്ചിങ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ മോത്ത് നമ്മൾ ഏത് രീതിയിലും നമുക്ക് കളക്ഷൻസ് കൂടുതൽ കിട്ടും, നമ്മൾ ഫോറസ്റ്റ് ഏരിയകളെ കൂടുതൽ കിട്ടും. അതേപോലെ നല്ല ബെസ്റ്റ് സീസൺ എന്ന് പറയുമ്പോൾ ഈ റെയിനി സീസൺ, കേരളത്തിലെ റെയിനി സീസൺ കഴിഞ്ഞിട്ടുള്ള നാഷണൽ മോത്ത് വീക്ക് എപ്പോഴും ജൂലൈയിൽ കണ്ടക്ട് ചെയ്യും. പക്ഷെ നമുക്ക് ഇവിടെ ജൂലൈയിലെ 28 ആ ഒരു ലാസ്റ്റ് വീക്ക് കണ്ടക്ട് ചെയ്ത സമയമുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഫുൾ ടൈം റെയിനി സീസൺ ആയിരിക്കും ജൂലൈ മന്ത്. അപ്പൊ നമ്മ ഇവിടെ ഓഗസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കളക്ഷൻ ആയിരിക്കും നല്ലതായിരിക്കും, ഓഗസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കളക്ഷനും അതേപോലെ നവംബർ ഡിസംബർ വരെ കളക്ഷൻ ആയിരിക്കും. പിന്നെ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ഒക്കെ ഇങ്ങനെ കുറയാൻ തുടങ്ങും, ജനുവരി ടു ഏപ്രിൽ മെയ് വരെ ഇങ്ങനെ കുറയാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. ആൻഡ് വേറെ ഒരു ബിഹേവിയർ ആയിട്ട് ഞാൻ കണ്ടത്, ഒരു നമ്മ ഒരു ഗവേഷണമായിട്ട് ഒരു പേപ്പർ പബ്ലിഷ് ചെയ്തത്, അതിൻ്റെ മൂൺ ഫേസ് വെച്ചിട്ട്, ഇത് നോക്ടേണൽ ആയതുകൊണ്ട് അതിൻ്റെ മൂൺ ഫേസ് വെച്ചിട്ട് ഫസ്റ്റ് മൂൺ ഫസ്റ്റ് ഡേ തൊട്ട് 28 ദിവസത്തിലുള്ള ഓരോരു ഫേസില് മൂൺ ഫേസില് കളക്ട് ചെയ്തപ്പോൾ മൂൺ ഫേസ് നമുക്ക് ഫുൾ മൂൺ ഡേനുള്ള സമയം നമുക്ക് കളക്ഷൻ കുറവായിട്ടാണ് കിട്ടും, അതേപോലെ പിന്നെ പിന്നെ ഉള്ള ദിവസങ്ങളൊക്കെ കളക്ഷൻ കൂടുതൽ കിട്ടും. അത് നേരത്തെ ഉള്ള ഒരു ഹൈപ്പോത്തീസിസ് ഉള്ളത് എന്താ വെച്ചാൽ ഈ മോത്സ് ഈ ലൈറ്റ് ട്യൂബൊക്കെ ഇൻവെൻഷൻ മുൻപ് ഇൻവെൻട്രിക്ക് മുൻപ് തോമസ് ആൽവ എഡിസന്റെ ഇൻവെൻഷൻക്ക് മുൻപ് ബിഫോർ ദി തോമസ് ആൽവ എഡിസൺ ഡിസ്കവറി ഓഫ് ദി ലൈറ്റ് ഈ ഒരു മോത്സ് എല്ലാം ഈ മൂണെ നോക്കി ടുവേർഡ്സ് ട്രാൻസ്ഫേഴ്സ് ഡയറക്ഷൻ എടുത്തിട്ട് കൂടുതൽ മൂണിന് നോക്കി പോയതാണ്, ടുവേർഡ്സ് മൂൺ അങ്ങനെ പോയത് കൊണ്ട് പിന്നെ ചേഞ്ച് ഇൻ സ്ട്രാറ്റജീസ് ചേഞ്ച് ഇൻ അർബനൈസേഷൻ അങ്ങനൊക്കെ വന്നപ്പോൾ ലൈറ്റ് എവിടെ നോക്കിയെങ്കിൽ ലൈറ്റ് ഫേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോത്സ് കൂടുതൽ മൂൺ ഫേസിലേക്ക് പോവാതെ ഇവിടെ ഉള്ള ലൈറ്റിലേക്ക് സഞ്ചരിച്ചു എന്ന് പറഞ്ഞിട്ട് നാഷണൽ ജോഗ്രഫീൻ്റെ ഒരു ചെറിയ ഒരു ഡോക്യുമെൻ്റ് കൂടിയുണ്ട്, ഡോക്യുമെൻറ്റേഷൻസ് കൂടിയുണ്ട്. അത് സമയമുണ്ടെങ്കിൽ ലാസ്റ്റിൽ തന്നെ ആ ഒരു വീഡിയോ ജസ്റ്റ് നോക്കാം നമുക്ക്. പിന്നെ അതേപോലെ മോത്ത് ക്ലിക്കിംഗ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളത് പോലെ ആവശ്യമില്ല, ഇത് ഒരു ഷീറ്റിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് കൂടുതൽ ഫോട്ടോഗ്രാഫി നമ്മളുടെ മൊബൈൽ ക്യാമറയിൽ തന്നെ നമുക്ക് നല്ലതായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്യാൻ കഴിയും, അതിൻ്റെ ലൈറ്റൊക്കെ നമുക്ക് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. സോ സാധാരണ ഒരു മൊബൈൽ ക്യാം ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മാക്രോ മോഡ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലിക്കിംഗ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഫോട്ടോവും എൻ്റെ മൊബൈലിൽ തന്നെ എടുത്തതാണ്, അപ്പോൾ ഇത്രയ്ക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ ബിഹേവിയർ നേരത്തെ ഞാൻ ഇതിൻ്റെ ബിഹേവിയർ കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ബിഹേവിയർ പാറ്റേൺ മിമിക് ഒരു മിമിക്രീൻ്റെ ഒരു കൂടുതൽ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ബ്ലൂ ടൈഗർ ബട്ടർഫ്ലൈയും ഈ ഒരു മോത്തും ഒരു മിമിക്കിംഗ് ആസ്പെക്ട് ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ സം അഡൽട്ട് മോത്ത് ആർ നോൺ ടു മിമിക് ഡിസ്റ്റേസ്റ്റ്ഫുൾ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ വെച്ചാൽ ആ ഒരു ബ്ലൂ ടൈഗർ ആയിട്ടുള്ള ബട്ടർഫ്ലൈയെ കൂടുതൽ മിമിക് ചെയ്യും. എന്താ വെച്ചാൽ ഈ ഒരു മോത്തും ഈവനിങ് ടൈം നമുക്ക് 4 to 4 o'clock കഴിഞ്ഞിട്ടുള്ള സമയങ്ങൾക്ക് ഈ ഒരു മോത്സെ കാണാൻ കഴിയും. അപ്പൊ പലപ്പോഴും നമ്മ ഇത് നമ്മ ബ്ലൂ ടൈഗറിന്റെ ബട്ടർഫ്ലൈ ആണോ എന്നുള്ള ഒരു ഡിഫറൻസസ് നമുക്ക് തോന്നും.
അതേപോലെ ബീസ് പോലെ, ഹണി ബീ പോലെ തന്നെ മിമിക് ചെയ്യാനുള്ള ചില മോത്സ് ഉണ്ട്. അപ്പോൾ അത് ബീ ഹോക്ക് മോത്സിന് പറയും. അപ്പോൾ സമ്മർ ഡേ ഫ്ലയർ മിമിക്കിംഗ് ബീസ് ആൻഡ് വാസ്പ്, അത് ഗ്രീൻ ബംബിൾ ബീ ഹോക്ക് മോത്സിന് പറയും. ഗ്രീൻ ബംബിൾ ബീ ഹോക്ക് മോത്സിന് പറയും. അത് ശരിക്കും നമുക്ക് ദൂരത്തിലിരുന്ന് കാണുന്ന സമയം ഒരു ബീസ് പോലെയും തേനീച്ച പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഐഡന്റിറ്റി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഗ്രീൻ ബംബിൾ ബീ ഹോക്ക് മോത്സ്. അതേപോലെ ലിക്കിംഗ് അമൗണ്ട് അമോങ് അഡൾട്ട് ഈസ് ഓൾസോ നോൺ ഇൻ ഡെഡ് ഹെഡ് ഹോക്ക് മോത്ത്, ഡെഡ് ഹെഡ് ഹോക്ക് മോത്ത്. അതിൻ്റെ ഫോട്ടോസ് നോക്കിയാൽ, അതിൻ്റെ കളക്ഷൻ നോക്കിയെങ്കിൽ തന്നെ അതിൻ്റെ ഹെഡ് റീജിയൻ, തല മീൻസ് ഒരു ഇതായിട്ടുള്ള റീജിയനിൽ ഒരു ചെറിയ ഒരു ഫേസ് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഒരു മനുഷ്യൻ്റെ ഒരു ഫേസ് ആയിട്ട് തന്നെ കാണാൻ കഴിയും. അതിൻ്റെ ഹെഡ് റീജിയനിൽ തന്നെ ഒന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇതിൻ്റെ സൈസ് ഞാൻ കുറച്ച് കൊടുത്തിരിക്കുക. ഇതിൻ്റെ സൈസ് ഇപ്പോൾ ഈ ഒരു റീജിയനിൽ നോക്കിയെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഒരു ഒരു സ്കെലിറ്റൻ പോലെ തന്നെ കാണും, ഹെഡിൻ്റെ ഒരു സ്കെലിറ്റൻ പോലെ തന്നെ കാണും. അതാണ് ഡെഡ് ഹെഡ് ഹോക്ക് മോത്തിന് നമുക്ക് അതിൻ്റെ പേര് വന്നത്, ഡെഡ് ഹെഡ് ഹോക്ക് മോത്ത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബിഹേവിയറിന് പറയുമ്പോൾ ലിക്കിംഗ് ലിക്കിംഗ് കൂടുതൽ ലിക്കിംഗ് അമോങ് അഡൾട്ട്, ലിക്കിംഗ് സോൾട്ട്, പിന്നെ അതേപോലെ ലിക്കിംഗ് ബ്ലഡ് ഓഫ് അനിമൽസ്, അങ്ങനെയുള്ള ബിഹേവിയർ ആസ്പെക്ട്സ് ഒക്കെ ഈ ഒരു മോത്തിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ബിഹേവിയർ എങ്ങനെ നമുക്ക് കൂടുതൽ പഠിക്കാൻ കഴിയും, ബിഹേവിയർ ഓഫ് മോത്സ് നമുക്ക് കൂടുതൽ കളക്ഷൻ സമയത്ത് നമ്മൾ ലൈറ്റ് ട്രാപ്പ് യൂസ് ചെയ്ത്, ഞാൻ പണ്ട് തുടക്കത്തിൽ എൻ്റെ റിസർച്ച് ഫൈൻഡിങ്സിൽ തുടക്കമായിരുന്നു ലൈറ്റ് ട്രാപ്പ്, ഈ ഒരു ലൈറ്റ് ട്രാപ്പ് യൂസ് ചെയ്തിരുന്നു. പിന്നെ പിന്നെ ഷീറ്റ് മെത്തഡായിരുന്നു, ലൈറ്റ് ഷീറ്റ് ഷീറ്റ് മെത്തഡായിരുന്നു. ഒരു ഷീറ്റ് മെത്തഡിൽ ലൈറ്റൊക്കെ വെച്ചിട്ടാ നമ്മൾ കളക്ഷൻ ചെയ്തിരുന്നു. അപ്പൊ ലൈറ്റ് ട്രാപ്പിൽ ഉള്ള ഒരു ഡിസ്അഡ്വാൻറ്റേജ് എന്താ, കൂടുതൽ മോത്സ് മാത്രമല്ല വേറെ ഒരു ജീവികളൊക്കെ വന്നിട്ട് അതിൽ ഒരുപാട് മിക്സിങ് ആവും. അപ്പൊ നമുക്ക് മോത്സിന്റെ കളർ എല്ലാം മാറിപ്പോവും. കളർ മാത്രമല്ല അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ എല്ലാം നമുക്കറിയാൻ പോകും. അപ്പോൾ അതിലൊരു ഡിസ്അഡ്വാൻറ്റേജ് ആയിരുന്നു. ലേറ്റസ്റ്റ് സ്റ്റേജ് എന്തായിരുന്നു, ഞാനൊരു ഷീറ്റ് വെച്ചിട്ട് കാട്ടിൽ തന്നെ ഇരുന്നിട്ട് കുറേ സമയം ഒരു 3-4 hours കാട്ടിൽ തന്നെ നേരിട്ട് തന്നെ ഓരോരു മോത്സിനെ കണ്ടിട്ട് മനസ്സിലാക്കും, അതിൻ്റെ ബിഹേവിയർ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു കളക്ഷൻ മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്തപ്പോൾ മോത്സ് നമുക്ക് നല്ല ഒരു അങ്ങനെ തന്നെ ഇൻടാക്ട് ആയിട്ട് കിട്ടി. ഒരു അതിൻ്റെ കളർ മൈൻഡ് പോയിട്ടില്ല, അതേപോലെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ് എല്ലാം അതേപോലെ നമുക്ക് കിട്ടി. അപ്പൊ പലപ്പോഴും ഈ മോത്സ് കളക്ട് ചെയ്തിട്ട് കില്ലിംഗ് എൻഡോമോളജിന് പറയുമ്പോൾ കില്ലിംഗ് ഏജന്റ് യൂസ് ചെയ്യും, ക്ലോറോഫോം യൂസ് ചെയ്യും, പിന്നെ ബെൻസിൻ യൂസ് ചെയ്യും. ഞാൻ ആദ്യം അങ്ങനെ ബെൻസിൻ ബെൻസോപൈറിനൊക്കെ യൂസ് ചെയ്തിരുന്നു ഒരു ആദ്യ 1.5 വർഷമൊക്കെ. പിന്നെ അതും കളറൊക്കെ ഇങ്ങനെ മായിഞ്ഞു പോകും, ചെറിയ ചെറിയ മോത്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ കളർ നമുക്ക് അറിയാതെ പോകും. ഞാനപ്പോൾ കളക്ഷൻസ് ഒക്കെ ചെയ്തിട്ട് ഫ്രീസറിലൊക്കെ ഫ്രീസ് ചെയ്തിട്ട് വയ്ക്കും, ഫ്രീസിങ് കണ്ടീഷൻ വയ്ക്കും. പിന്നെ ഒരു 24 hours കഴിഞ്ഞിട്ട് എടുക്കും, ബേസ്ഡ് ഓൺ ദി സൈസ് ഹവർ ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കും. അപ്പോൾ ആ സമയമൊക്കെ നമുക്ക് കളർ ഇൻടാക്ട് ആയിട്ട് കിട്ടും, അത് ഒരു നല്ലൊരു ഫൈൻഡിങ്സ് ആയിരിക്കും. അത് ഇനി അങ്ങനെ ആരെങ്കിലും കളക്ഷൻ ചെയ്ത സമയം ആ ഒരു രീതിയിൽ കളക്ഷൻ ചെയ്താൽ മതി. ഇത് കളക്ഷൻ വെച്ചാൽ നമ്മ ഒരു ടാക്സോണമിക് പർപ്പസ് മാത്രമുള്ളൂ. ഇപ്പോൾ നേച്ചറായിട്ട് കൺസർവേഷൻ ചെയ്യാൻ വിചാരിക്കുന്നപ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് മനസ്സിലാക്കിയ മോത്സ് എല്ലാം നമ്മൾ തിരിച്ചു ഒന്നും പിടിക്കാറില്ല. അപ്പോൾ കൂടുതൽ നമുക്ക് അറിയാതെ മോത്സ് എല്ലാം നമ്മൾ അങ്ങനെ ടാക്സോണമിക് പർപ്പസ്ക്ക് മാത്രം പിടിക്കും. അതുകൊണ്ട് ഇനി കളക്ഷൻ ചെയ്ത സ്റ്റുഡൻസ് ആയെങ്കിലും ആരായെങ്കിലും ഒന്ന് കളക്ഷൻ ചെയ്യുക, ഐഡന്റിഫിക്കേഷൻക്ക് നോക്കാം. പുതിയതായെങ്കിലും നമുക്ക് അറിയാതെ മോത്സ് ആയെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ടാക്സോണമി ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം. അപ്പൊ ഈ ബിഹേവിയർ സ്റ്റഡി ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഒരു ലൈറ്റ് ആസ്പെക്ട്സ് ഒക്കെ നമ്മൾ നോക്കിയിരുന്നു, സ്മോളർ മോത്സ്, മീഡിയം മോത്സ്, റോബസ്റ്റ് മോത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈറ്റ്, ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ലൈറ്റ് ഒക്കെ നമ്മൾ കൂടുതൽ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് എങ്ങനെ അതിൻ്റെ ബിഹേവിയറിനും മനസ്സിലാക്കി.
ഒരു സ്റ്റഡി എന്താ വെച്ചാൽ ആലൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റഡിയാ, ആർട്ടിഫിഷ്യൽ ലൈറ്റ് ആറ്റ് നൈറ്റ്. ആലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാ ഒരു കുട്ടി, ഇതിന്റെ നല്ലൊരു ഡെസർട്ടേഷൻ വർക്ക് ആയിരുന്നു. ആ കുട്ടി 20 മീൻസ് രാത്രി 7 to 5 വരെ എന്നിട്ട് കളക്ഷൻ ചെയ്യും. രാവിലെ ആയെങ്കിൽ രാവിലെ ആ സ്റ്റുഡൻറ്റ്ക്ക് ഞാൻ എന്താ വെച്ചാൽ ഒരു ദിവസം ഓക്കെ, 2-3 ദിവസം വർക്ക് ചെയ്തെങ്കിൽ 2 ദിവസം ഇങ്ങനെ മോർണിംഗ് സമയത്തിലൊക്കെ ക്ലാസ്സിലേക്ക് വരാൻ മീൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടാന്നുള്ള രീതിയിലാണ് പറയും. നല്ല കളക്ഷൻ ചെയ്തിരുന്നു, നല്ല ഒരു ബിഹേവിയർ സ്റ്റഡി ചെയ്ത ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയ സമയം ഈ സ്മോളർ സൈസ് ആയിട്ടുള്ള മോത്സും മീഡിയം സൈസ് ആയിട്ടുള്ള മോത്സും റോബസ്റ്റ് സൈസ് ആയിട്ടുള്ള വലിയ സൈസുള്ള മോത്സൊക്കെ നമ്മൾ നോക്കിയപ്പോൾ ഇതിൻ്റെ സമയം അത് എന്താ പറയും ടെമ്പോറൽ ഡൈവേഴ്സിറ്റി എന്ന് പറയും. സമയം ടൈം ബേസ് ചെയ്തിട്ടുള്ള ഡൈവേഴ്സിറ്റി ഡിഫറെൻ്റ് ആയിരുന്നു. അതെന്താ ചെറിയ മോത്സ് എന്ന് പറയുമ്പോൾ ചെറിയ സൈസ് ഉള്ളത് 7 to 9 മണിയും മീഡിയം സൈസ് ഉള്ള മോത്സ് എന്ന് പറയുന്നത് 8 to 12 മണിയും ഞാൻ പറഞ്ഞ റോബസ്റ്റ് ആയിട്ടുള്ള ഡെഡ് ഹോക്ക് മോത്സ് അങ്ങനെയുള്ള സാധനമൊക്കെ അങ്ങനെയുള്ള മോത്സ് എല്ലാം 12 മണി കഴിഞ്ഞിട്ട് രാത്രി ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള വന്നിട്ട് റെസ്റ്റിംഗ് ചെയ്യും. ഇത് ഒരു ബിഹേവിയർ ആയിട്ടും നമുക്ക് പറയാമെങ്കിലും അതേപോലെ ഈ കോമ്പറ്റീഷൻ ഒഴിവാക്കാനുള്ള ഇതായിരിക്കും. ഇപ്പൊ വലിയ മോത്സ് ഒക്കെ വന്നിട്ട് ചെറിയ മോത്സിന്റെ അടുത്ത് ഇല്ലെങ്കിൽ അതിന്റെ റെസ്റ്റ് ചെയ്ത സമയം നേരിട്ട് എന്താ അവിടെ തന്നെ ഹിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ കോമ്പറ്റീഷൻ ഒന്ന് അവോയ്ഡ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ പ്രിഡേഷൻ അവോയ്ഡ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റിനബിൾ അല്ലെങ്കിൽ ഈ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും മ്യൂച്വലിസം ആയിട്ടുള്ള ഇത് ചിലപ്പോൾ അനിമൽ റിലേഷൻഷിപ്പിലേക്ക് നമുക്ക് പഠിക്കാൻ കഴിയും. അനിമൽ റിലേഷൻഷിപ്പായിട്ട് ഒരു മ്യൂച്വലിസം ആയിട്ടുള്ള പോകുന്നുണ്ടോ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് ബാക്കി ആൾക്കാർ വരുന്ന രീതിയിലുണ്ടോ എന്ന് നമുക്ക് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്ത ഒരു വർക്കിൽ ഇങ്ങനെ ഒരു സ്മോളർ സൈസും മീഡിയം സൈസും റോബസ്റ്റ് ആയിട്ടുള്ള മോത്സും ഈ ഒരു ടൈമിലെ നമുക്ക് കൂടുതൽ നമ്മ നമ്മളുടെ റിസൾട്ട്സ് ഫൈൻഡിങ്സ് ആണ്. അതേപോലെ ഡിഫറെൻറ്റ് ലൈറ്റ് സോഴ്സ് നമ്മൾ യൂസ് ചെയ്തിരുന്നു. ഡിഫറെൻറ്റ് ലൈറ്റ് സോഴ്സ് യൂസ് ചെയ്തപ്പോൾ ഒരു നമുക്ക് കൂടുതൽ ഒരു 6 different lights യൂസ് ചെയ്തത്. ഹാലജൻ ലാമ്പ് CFL, പിന്നെ യെല്ലോ കളർ ലൈറ്റ്, റോസ് കളർ ലൈറ്റ്, ഗ്രീൻ കളർ ലൈറ്റ്, പിന്നെ ആക്ടിനിക്കിനുള്ള ലൈറ്റും നമ്മൾ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ലൈറ്റ് യൂസ് ചെയ്തപ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് കളക്ഷനോ കൂടുതൽ ഒരു അട്രാക്ഷൻ കിട്ടിയത് ഈ ആക്ടിനിക്കിലേക്ക് ലൈറ്റാണ്. അപ്പൊ ഈ ബ്ലൂ ടിഞ്ച് ആയിട്ടുള്ള ഒരു ഒരു ചെറിയ ഇതുണ്ടെങ്കിൽ മാത്രം ഈ ഒരു മോത്സ് ഒക്കെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയും. അപ്പൊ ഇത് നമ്മ ഐസിന്റെ മോത്തിന്റെ ഐസിന്റെ ഒരു റിലേഷൻ കൂടി നമുക്ക് പറയാൻ കഴിയും. എന്താ വെച്ചാ അതിന്റെ സ്പെക്ട്രൽ ബാൻഡ് എന്ന് പറയുമ്പോൾ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ബ്ലൂ ലൈറ്റാണ്. ഇപ്പോ നമുക്ക് ഒരു സ്പെക്ട്രൽ ബാൻഡ് ഉണ്ട്, അപ്പൊ ഈ ഒരു സ്പെക്ട്രൽ ബാൻഡിലെയാ ഈ മോത്സ് ഒക്കെ അട്രാക്ട് ആവുന്നുണ്ട്. ഈ ബ്ലൂ ടിഞ്ച് ആയിട്ടുള്ള സ്പെക്ട്രൽ ബാൻഡ് നമുക്ക് കൂടുതൽ മോത്സ് ഈ ലൈറ്റിലേക്ക് അട്രാക്ട് ആവുന്നുണ്ട്. പിന്നെ ഗ്രീൻ ആയെങ്കിലും പിന്നെ ഡിഫറെൻ്റ് ആയിട്ട് യെല്ലോ കളർ ആയെങ്കിലും അതിൽ നമുക്ക് ഒന്നും കളക്ഷൻസ് കിട്ടുന്നില്ല. മേ ബി വൈറ്റ് കളറിൽ ഒരുവിധം നമുക്ക് മോത്സ് ഒക്കെ കാണാൻ കഴിയും. ആ വൈറ്റ് എന്ന് പറയുമ്പോൾ ബ്ലൂ കഴിഞ്ഞിട്ടുള്ള വിസിബിൾ ലൈറ്റ് ആയിട്ടുള്ളത് ചെറിയ വൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് യെല്ലോ ഗ്രീൻ ഒക്കെ ഇതിന്റെ സ്പെക്ട്രം തന്നെ ഡിഫറെൻ്റ് ആണ്. ഈ സ്പെക്ട്രത്തിൽ നോക്കിയെങ്കിൽ യെല്ലോ ഗ്രീൻ ഒക്കെ നോക്കിയെങ്കിൽ മോത്സ് എന്ന് പറയുന്ന നിശാസ്വത്വത്തിന്റെ കളക്ഷൻസ് ഇല്ല. ഈ ബ്ലൂ ടിഞ്ചിനെ നമുക്ക് മനസ്സിലാക്കാൻ എന്താ വെച്ചാൽ നമ്മ ഈ നമ്മളുടെ മൂണിന്റെ ഒരു കളർ കൂടി നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാൻ കഴിയും. മൂണിന്റെ കളർ പലപ്പോഴും വൈറ്റ് ആയെങ്കിലും ഒരു ബ്ലൂ ടിഞ്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻസ് ഉണ്ടാവും. അപ്പൊ ആ ഒരു കോമ്പിനേഷൻസ് ആയിട്ടുള്ള ഒരു ആക്ടിനിക് ആയിട്ടുള്ള കളർ ലൈറ്റിലെയാ ഈ മോത്സ് ഒക്കെ കൂടുതൽ കളക്ഷൻ നമുക്ക് കിട്ടിയത്. ഇനിയും അങ്ങനെ തന്നെ കളക്ഷൻസ് ഇപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് പറയാമെങ്കിലും ഈ ഒരു ലൈറ്റിൽ കൂടുതൽ കളക്ഷൻസ് കിട്ടും. ഇതേപോലെ എവല്യൂഷൻ ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം. ഈ എവല്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ മീൻസ് ആസ് എ റിസർച്ചർ നമ്മളായിട്ട് എക്സ്പീരിയൻസ്ഡ് ആവാതെ ഉള്ള കാര്യങ്ങളാണ്. ഈവൻ ദോ നമ്മ ബിഹേവിയർ ആയിട്ട് കൂടുതൽ ചെയ്തെങ്കിലും അതിന്റെ ഡൈവേഴ്സിറ്റി ആയെങ്കിലും ഈ എവല്യൂഷൻ ആയിട്ടുള്ള സ്റ്റഡീസ് എല്ലാം എക്സ്പീരിയൻസ്ഡ് ആവാതെ അതാ. പക്ഷെ ഇറ്റ് ഈസ് എ വെരി വെരി ഡിബേറ്റഡ്. ഞാൻ കൂടുതൽ ലിറ്ററേച്ചറൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ റൈസ് ആകും. അപ്പോൾ എപ്പിഡോപ്റ്റർ എന്ന് പറയുന്ന ഒരു ബട്ടർഫ്ലൈസ് മോത്ത് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഒരു 300 years before ഈ ഒരു ഗ്രൂപ്പ്
300 ഇയർ ബിഫോറ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ റഫ്ലി 100 മില്യൺ ഇയർ ദൻ ദി പ്രീവിയസ് എസ്റ്റിമേറ്റ്. മീൻസ് നേരത്തെ ഉള്ള ഡിബേറ്റിലൊക്കെ 200 മില്യൺ ഇയേഴ്സ് പറഞ്ഞത്. ഇപ്പോ എന്താ വെച്ചാൽ 2018 ഒരു ആർട്ടിക്കൽ നോക്കുറപ്പോ, റിസർച്ച് ആർട്ടിക്കൽ നോക്കുറപ്പോ 300 മില്യൺ ഇയേഴ്സ് ആകുക നമുക്ക് അവർ ലിറ്ററേച്ചറിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അതെന്താ വെച്ചാൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് മസ്റ്റ് ഹാവ് കോൺട്രിബ്യൂട്ടഡ് ടു മോത്സ് ആൻഡ് ബട്ടർഫ്ലൈ സ്പീഷീസ്. അപ്പോ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കും കൂടുതൽ പ്ലാന്റ്സ് വെറൈറ്റി ആണോ ഇല്ലെങ്കിൽ കൂടുതൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണോ ഇതിന്റെ ഒരു ഒരു എവല്യൂഷൻക്കുള്ള റീസൺ. നമുക്ക് 300 മില്യൺ ഇയർ അഗോ എന്ന് പറയുമ്പോൾ ആൻജിയോസ്പേം, ബ്രയോഫൈറ്റ്സ് ഒക്കെ ഉള്ള ഒരു സമയമാണ്. ഡ്യൂറിംഗ് ട്രയാസിക്, ഇൻ ബിറ്റ്വീൻ ട്രയാസിക് ആൻഡ് ജുറാസിക് പീരിയഡിലുള്ള ഒരു സമയമാണ്, ടൈം പീരിയഡില ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസെക്ട്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് ഉള്ള ഒരു റിസർച്ച് പേപ്പറിന്റെ വർക്കാണ്. അപ്പോ ഇപ്പൊ ബട്ടർഫ്ലൈസ് എന്ന് പറയുമ്പോൾ ഈ പ്ലാന്റ്സിൽ കൂടുതൽ എവോൾവ് ആയിട്ടുണ്ട്. പ്ലാന്റ്സിന്റെ ടോക്സിൻ ആയതുകൊണ്ട്, ചില പ്ലാന്റ്സ് ഒക്കെ ടോക്സിൻ ആയതുകൊണ്ട് അതെല്ലാം ടോളറേറ്റ് ചെയ്തിട്ട്, ആ പ്രഷർ, സെലക്ടീവ് പ്രഷറൊക്കെ ടോളറേറ്റ് ചെയ്തിട്ട് ബട്ടർഫ്ലൈസ് ഒരുവിധം അങ്ങനെ അങ്ങനെയൊക്കെ എവോൾവ് ആയിട്ടുണ്ട്. അപ്പോ മോത്സിൽ എങ്ങനെയായിരിക്കും? മോത്സ് കൂടുതൽ പ്ലാന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് മോത്സിന് പറയുന്നത് ബാറ്റ്സോടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ബാറ്റ്സ് ആർ ദി ഡ്രൈവിംഗ് ഫോഴ്സ് ബിഹൈൻഡ് മോത്സ് എവല്യൂഷൻ. നമ്മൾ എവല്യൂഷൻ ഓഫ് മോത്സ് എന്ന് പറയുമ്പോൾ ഈ ബാറ്റ്സിന്റെ കാര്യങ്ങളും മനസ്സിലാക്കും. ഓഫ് സ്പെഷ്യൽ ഡിഫൻസ് ഇൻക്ലൂഡിങ് അൾട്രാസോണിക് സെൻസിറ്റീവ് ഹിയറിംഗ് ഓർഗൻസ്. അപ്പൊ ഹിയറിംഗ് ഓർഗൻസ് എന്ന് പറയുമ്പോൾ ഈ ബാറ്റ്സ് കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ബാറ്റ്സ് എന്ന് പറഞ്ഞ സമയം അൾട്രാസോണിക് സൗണ്ടും ഇതിന്റെ ഈക്കോ ലൊക്കേഷൻ ആയിട്ടുള്ള ഇതും ഉള്ളത് കൊണ്ട് അതിന്റെ സൗണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു മോത്സിന്റെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ചെവി, ഹിയറിംഗ് കപ്പാസിറ്റി ഇൻ ലേറ്റർ സ്റ്റേജ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും നമുക്ക് അങ്ങനെ ഒരു ചെവികളൊക്കെ ഇപ്പോ നമുക്ക് ചില ചില മോത്സ് ഗ്രൂപ്പിലൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എവല്യൂഷനിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്സ്. എന്താ ആസ്പെക്ട്? ബാറ്റ്സ് ആർ മെയിൻ ഇമ്പോർട്ടൻ്റ് ഡ്രൈവിംഗ് ഫോഴ്സ് ബിഹൈൻഡ് മോത്ത് എവല്യൂഷൻ. മോത്ത് എവല്യൂഷനിൽ കൂടുതൽ പങ്കുവയ്ക്കുന്നത് ഈ ബാറ്റ്സ് ആയിരിക്കും. അതേപോലെ ആന്റി പ്രിഡേറ്ററി മെക്കാനിസം എന്ന് പറയുമ്പോൾ ചില മോത്സ് മാത്രം ആന്റി പ്രിഡേറ്ററി മെക്കാനിസത്തെ കൂടുതൽ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പീപ്പിൾ സ്റ്റേജ്, ചില പീപ്പ സ്റ്റേജ് മോത്സിന്റെ പീപ്പ സ്റ്റേജിലൊക്കെ 90-100% ആയിട്ടുള്ള മോത്സൊക്കെ ഇല്ലാതെ പോയി. ഓക്കെ, പക്ഷെ വേറെ അതർ ദാൻ ജിപ്സി മോത്ത് ചില മോത്സൊക്കെ 20% പീപ്പിൾ സ്റ്റേജ്. അത് എല്ലാ ജീവികൾക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. 20% കൂടുതൽ എല്ലാതും പോയിട്ടുണ്ട് ഡ്യൂറിങ് ദി ബിഫോർ അഡൾട്ട് സ്റ്റേജ്. അപ്പൊ അങ്ങനെ നല്ല പെർസെൻറ്റേജ് ഓഫ് ആയിട്ടുള്ള മോത്സ് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഡൈവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ മോത്സ് ആണ് കൂടുതൽ. ബട്ടർഫ്ലൈ എന്ന് പറയുമ്പോൾ മോത്സിലെ കമ്പയർ ചെയ്യുമ്പോൾ ബട്ടർഫ്ലൈ 15% ആയിരിക്കും. അതർ ഗ്രൂപ്പ് ഓഫ് തിങ്സ് ആണ്ടാൽ ഒരു മോത്സിന്റെ ഒരു ഡൈവേഴ്സിറ്റി ആയിട്ട് കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇതില് ഫോസിൽ റെക്കോർഡ് മോത്സിനെ ഞാൻ നേരത്തെ പറഞ്ഞത് അതിന്റെ ചെവി, അതിന്റെ മോത്സിന്റെ ഇയറാ. ഫോസിൽ ഡേറ്റഡ് ട്രീ നേരത്തെ ഉള്ള കളക്ഷൻസ് എല്ലാം വെച്ചിട്ട് ഫോസിൽ ഡേറ്റഡ് ട്രീ റിവീൽസ് ദാറ്റ് നോക്ടേണൽ മോത്സ് എവോൾവ്ഡ് ഹിയറിംഗ് ഓർഗൻസ്. അപ്പോ ഒരുപാട് ഫൈലോജനിന്റെ ട്രീ വരച്ച് ഇത് ചെയ്ത് നോക്കുറപ്പോ, അതിന്റെ ഫോസിലേഷന്റെ കാര്യങ്ങളൊക്കെ കളക്ഷൻ ചെയ്ത് നോക്കുറപ്പോ അതിന്റെ ഹിയറിംഗ് ഓർഗൻസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിരുന്നു എവല്യൂഷന്റെ ഒരു ഡിഫറൻഷിയേഷൻ അറിയാൻ വേണ്ടി. ഓഫ് വിച്ച് അക്കേർഡ് അറൌണ്ട് 91 മില്യൺ ഇയർ ആകും, അബൌട്ട് 30 മില്യൺ ഇയർ ബിഫോർ ബാറ്റ്സ് ഡോമിനേറ്റഡ് ദി നൈറ്റ് സ്കൈ. അപ്പൊ ബാറ്റ്സ്
ബാറ്റ്സ് സമയത്തിന്റെ ഒരു 300 മില്യൺ ഇയർ ആകുമ്പോൾ തന്നെ ഈ മോത്സിന്റെ ഒരു ഡൈവേഴ്സിഫൈഡ് ഒക്കെ ഡൈവേഴ്സിറ്റി ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ ഒരു പറഞ്ഞ ക്വസ്റ്റ്യൻസ് എന്താ വെച്ചാൽ ഇതിന്റെ ചെവി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ ചെവി എന്തായിരിക്കും ബാറ്റ്സിന്റെ ഒരു സൗണ്ട് അറിയാൻ വേണ്ടി, അതിന്റെ ഒരു പ്രിഡിക്ഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അങ്ങനെയല്ല, ബാറ്റ്സിന്റെ മുൻപ് തന്നെ ഈ ഒരു മോത്സ് എവോൾവ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു ഡിബേറ്റ് കൂടി ഉണ്ട്. അപ്പൊ എന്തായിരിക്കും, സോ വാട്ട് കുഡ് മോത്ത് ഹാവ് ബീൻ ലിസണിങ് ഇൻ ദി പ്രീ ബേർഡ് വേൾഡ്? അപ്പൊ മോത്സ് എന്തായിരിക്കും, അപ്പൊ അതിന്റെ ഒരു പ്രീ ബേർഡ് വേൾഡില് ഈ മോത്സ് ഒക്കെ എങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടായിരിക്കും? അപ്പൊ ദേ പ്രോബബ്ലി യൂസ് ദിയർ ഹിയറിംഗ് ഓർഗൻസ് ടു ഡിറ്റക്ട് ദി സൗണ്ട് മെയ്ഡ് ബൈ അതർ പ്രിഡേറ്റേഴ്സ്. വേറെ പ്രിഡേറ്റേഴ്സ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും. ഓക്കെ, വേറെ പ്രിഡേറ്റേഴ്സ് ആ ഒരു സമയത്തിൽ ബാറ്റ്സ് ആയിരിക്കില്ല, വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പീരീഡ് ആയിരിക്കും. എന്താ വെച്ചാൽ ട്രയാസിക്കും ജുറാസിക് പീരീഡിലായിരിക്കും. അപ്പോൾ ഡൈനോസറിൻ്റെ ഒരു സൗണ്ടിന് മേ ബി അങ്ങനെ ഒരു ഡിബേറ്റ് ഉണ്ട്, ഡൈനോസറിൻ്റെ സൗണ്ടിനെ ഒച്ചകൾക്ക് കേൾക്കാൻ വേണ്ടിയായിരിക്കും, അതിൻ്റെ ഇരുന്ന് പ്രിഡേഷൻ ആയിരിക്കും, ചിലപ്പോൾ അതിലിരുന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഈ ഒരു സൗണ്ട് കിട്ടിയതിനുള്ള ഒരു കൈൻഡ് ഓഫ് ആർട്ടിക്കൽ കൂടി, നമുക്ക് ഹൈപ്പോത്തീസിസ് ആയിട്ടില്ല, ഇതിൻ്റെ ഒരു ആർട്ടിക്കൽ കൂടി ഒരു ഡിബേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഈ മോത്സ് ഇപ്പോഴും നമുക്ക് കളക്ഷനിലുണ്ട്, എൻ്റെ ഒരു കളക്ഷനിൽ തന്നെ ഉണ്ട്. ഇത് ട്രിപ്പാനിഡേന്നുള്ള ഒരു മോത്ത, ട്രിപ്പാനിഡേ അതർവൈസ് കോൾഡ് എസ് ഹൂക്ക് ടിപ്പ്, ഹൂക്ക് ടിപ്പ് മോത്ത്. അതിൻ്റെ ആൻഡ് ഇതിലെ തന്നെ വിങ്സ് തന്നെ കാണാം, ഒരു ടിപ്പ് കാണും, അതിന് ഹൂക്ക് പോലെ കാണുന്നുണ്ട്. അപ്പൊ ഹൂക്ക് ടിപ്പ് മോത്സ് എന്ന് പറയും. ഇത് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ട്രിപ്പാനിഡേ. ഇതിന്റെ കളക്ഷൻ നമുക്ക് കേരളത്തിൽ തന്നെ കുറേ ഒരു 4-5 സ്പീഷീസ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. യെല്ലോ കളർ അതേപോലെ ഗ്രേ ആയിട്ടുള്ള കളറിലുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ മെനി മോത്ത് ഹാവ് ഇയർ ഓൺ വേരിയസ് പാർട്ട് ഓഫ് ദിയർ ബോഡി ഡിപ്പെൻഡിങ് ഓൺ ദി ഫാമിലി. അപ്പൊ അതിലെയും ഒരു ഡിഫറൻസ്, ഇപ്പൊ മനുഷ്യനെ പോലെ ചെവി ഇവിടെ ഇരിക്കുന്നില്ല, ഓരോരു ഫാമിലിയിലെയും ഓരോരു ചെറിയ ഡിഫറൻസസ് ഉണ്ട് ഈ എവല്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ കാര്യങ്ങളും എനിക്ക് ഒരു ഇപ്പൊ പുതിയതായിട്ടുള്ള നാണും റീസെന്റ് ആയിട്ട് പഠിച്ച കാര്യങ്ങളാണ്. മോത്സ് ചെവി അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഫാമിലി വൈസ് ആയിട്ട് അത് ഡിഫറൻഷിയേറ്റ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളിലാണ് ഇപ്പോ ഒരു 2-3 ആഴ്ച മുൻപ് ഞാൻ മനസ്സിലാക്കിയത്. മെജോറിറ്റി ഓഫ് ഹിയറിംഗ് ഓർഗൻസ് ഹവർ ആർ നിയർ ടു ദി വിങ്സ്. അപ്പൊ ആയെങ്കിലും നമ്മ ചെവി കുറച്ച് പ്ലേസ് മാറിയെങ്കിലും അത് വിങ്സിന്റെ അടുത്തായിരിക്കും. വിങ്സിന്റെ അടുത്ത് എന്തായിരിക്കും, അത് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, പ്രിഡേഷന്റെ അടുത്ത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി എന്തായിരിക്കും, അത് വിങ്സിന്റെ അടുത്ത് പെട്ടെന്ന് അത് പറക്കാൻ കഴിയും. അതുകൊണ്ട് വിങ്സിന്റെ അടുത്തായിരിക്കും ഈ ചെവിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, വിങ്സിന്റെ അടുത്തായിരിക്കും ഈ ചെവി. ഓക്കെ, ദ മെജോറിറ്റി ഓഫ് ഹിയറിംഗ് ഓർഗൻസ് ഹവർ ആർ നിയർ ദി വിങ്സ്. ദ ഓപ്റ്റിമൽ ലൊക്കേഷൻ ഫോർ ഷിഫ്റ്റ്ലി ക്യൂയിങ് ആൻഡ് ഇൻസെക്ട്സ് ടു മൂവ് ടു വേർഡ് ഓർ അവേ ഫ്രം ദി സൗണ്ട്. പെട്ടെന്ന് ഒരു സൗണ്ട് വന്നെങ്കിൽ പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടി ഇതിന്റെ മെക്കാനിസം എന്ന് പറയുന്നത് വിങ്സ്. അപ്പൊ വിങ്സിന്റെ അടുത്തായിരിക്കും ഇതിന്റെ ചെവി ആയിരിക്കും. അപ്പൊ ദ മോത്ത് ഫാമിലി ട്രിപ്പാനിഡേ. ഓക്കെ, ഇതിന്റെ താളം കൊടുത്തിരിക്കുക, ട്രിപ്പാനിഡേനും ഉള്ള ഒരു ഗ്രൂപ്പ്, അതർവൈസ് കോൾഡ് എസ് എ ഹൂക്ക് ടിപ്പ് മോത്ത്. അപ്പൊ ഇതിന്റെ ഒരു ചെവി കറക്റ്റ് ആയിട്ട് നമുക്ക് ഇൻസെക്ട്സ് ഇയർ കറക്റ്റായിട്ട് നമുക്ക് എവിടെ മീൻസ് വിങ്സിന്റെ തൊട്ട് മുകളിലായിരിക്കും, വിങ്സിന്റെ തൊട്ട് മുകളിലായിരിക്കും. ഇപ്പൊ സെക്കൻഡ് ലൈൻ, അപ്പോ ഹെഡ് തൊറാസിക് റീജിയന്റെ സെക്കൻഡ് ലൈൻ ആയിട്ട് വിങ്സിന്റെ അടുത്ത് ഉള്ള തൊറാസിക് റീജിയൻ ആയിട്ടുള്ള അറ്റാച്ച്മെന്റില് ഒരു ഹിയറിംഗ് ആയിട്ടുള്ള ഒരു ഇത് കാണാൻ കഴിയും. ആരോമാർക്ക് കാണുന്നുണ്ട്. അതിന്റെ ഒരു കളർ തന്നെ ഒരു ചെറിയ ബ്ലാക്കിഷ് ആയിരിക്കും, കളർ ഡിഫറൻസസ് ഉണ്ടാവും. അപ്പൊ ഇതായിരിക്കും ഇയർ. അപ്പൊ അതിന്റെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി നോക്കിയെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലെ ഇയർ ഓസിക്കൽസ് തന്നെ കാണുന്നുണ്ട്. അപ്പോ ട്രിപ്പാനിഡേന്റെ ഒരു ഇയർ ഓസിക്കൽസ്. അപ്പോ ഇതിന്റെ എവോൾവ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൻസറി ഓർഗൻ കോൾഡ് പ്രോപോറിയോ റിസെപ്റ്റാസ്. അതിന്റെ പ്രീ എക്സിസ്റ്റിംഗ് ഓർഗനായി സെൻസറി ഓർഗനിലിരുന്ന് എവോൾവ് ആയിട്ടുണ്ട്. മീൻസ് നേരത്തെ ഉള്ള സെൻസറി ഓർഗൻ പ്രിയോ റിസെപ്റ്റാസിനുള്ള ഒരു ഓർഗനിലിരുന്ന റിസെപ്റ്റാസിലിരുന്ന പ്രീ എക്സിസ്റ്റിംഗ് സെൻസർ ആയിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്. അത് ഒരു ഇമ്പോർട്ടൻ്റ് എവല്യൂഷൻ ആയിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ക്യാരക്ടർ അതിന്റെ ചെവിയ ഇയർ. അതേപോലെ നെക്ടാർ, ഫോർ എക്സാമ്പിൾ പ്രൊബാസിസ് എന്ന് പറയുന്ന ഒരു നെക്ടാർ
തേനി മീൻസ് തേന് കുടിക്കാനുള്ള ഒരു മീൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ്. അപ്പൊ ഈ കൂടുതൽ നെക്ടാറിങ് ചെയ്യരുത് രാത്രിയായിരിക്കും അല്ലെ, നമ്മ കൂടുതൽ മോത്സിന് നിശാശലഭത്തിന്റെ നെക്ടറിങ് കണ്ടിട്ടുണ്ടാവില്ല. ഇത് കൂടുതൽ ചെയ്യരുത് ഈ കോളാമ്പി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിട്ട് രീതിയിലെ അങ്ങനെയുള്ള ഫ്ലവേഴ്സിലെ ഉള്ളോട്ട് പോയിട്ട് ജസ്റ്റ് ഫ്ലവേഴ്സ് എല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിലെ മാത്രം ഇത് ഉള്ളോട്ട് പോയിട്ട് നെക്ടറിങ് ചെയ്യുന്നുണ്ട്. പുറത്തിരുന്ന് നെക്ടറിങ് ചെയ്തില്ല, ഉള്ളോട്ട് പോയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ മോത്സിന്റെ ഓരോരു ഷേപ്പ് നോക്കിയെങ്കിൽ ഒരു ഈ ജെറ്റ് പ്ലെയിനിലുള്ള ഒരു ഒരു ഇതുപോലെ തന്നെ കാണും, ചില വി ഷേപ്പ് ആയിട്ടുള്ളിൽ തന്നെ കാണും. മോസ്റ്റ് ഓഫ് ദി മോത്സ് വിച്ച് ആർ നെക്ടറിങ് ലുക്സ് ഹാവ് വി ഷേപ്പ് ഉള്ള ഒരു വി ഷേപ്പ് ആയിട്ടുള്ള തന്നെ കാണും. ഹെഡിന്റെ ഒരു പൊസിഷനിൽ നോക്കുമ്പോൾ ഒരു ഷാർപ്പായിട്ട് തന്നെ കാണും. കൂടുതൽ ഹോക്ക് മോത്സിന്റെ പൊസിഷൻ ഇതൊക്കെ കാണുന്ന സമയം ഒരു ഷാർപ്പിനെസ് കാണാൻ കഴിയും. അതുകൊണ്ട് അത് നെക്ടറിങ് ഉള്ളോട്ട് മീൻസ് ഏത് പൂക്കൾ ഉണ്ടെങ്കിൽ ഏത് ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ ഇൻസൈഡ് റീജിയൻ റീച്ച് ചെയ്തിട്ട് അത് നെക്ടറിങ് ചെയ്യും. ഓക്കെ, അപ്പൊ നെക്ടർ സ്ട്രോ വാസ് എ ഗെയിം ചേഞ്ചർ. അപ്പൊ നെക്ടർ സ്ട്രോ എന്ന് പറയുന്നത് അത് ഒരു അതും എവല്യൂഷനിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെയിൻ ലൈൻ പോയിന്റാണ്. ഇയർ ചെവിന്ന് പറഞ്ഞതുപോലെ നെക്ടറും ഒന്നൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞെങ്കിൽ തന്നെ ഇപ്പൊ ഒരു രസകരമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. ഓരോ ഫാമിലിയിലുള്ള പ്രൊബാസിസ് എങ്ങനെയാണ്, അതിന്റെ നെക്ടറിങ് എങ്ങനെയാണ് നമുക്ക് പഠിച്ചെങ്കിൽ തന്നെ ഇതിന്റെ എവല്യൂഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ദ ഏർലിയസ്റ്റ് മോത്ത് ലൈക്ലി ടണൽഡ് ആൻഡ് ഫെഡ് ഇൻസൈഡ് നോൺ വാസ്കുലർ പ്ലാന്റ് സച്ച് എസ് ബ്രയോഫൈറ്റ് as larva and had chewing mouth part as adult. ഇപ്പൊ ചീവിങ് പാർട്ടായിരിക്കും. ഡെവലപ്മെന്റ് ഓഫ് എ പ്രൊബാസിസ് എന്ന് പറയുമ്പോൾ ഈ പ്രൊബാസിസ് കോയിൽഡ് ആയിട്ട് സ്ട്രോ ലൈക്ക് മൗത്ത് പാർട്സ് ആയിരിക്കും. കൂടുതൽ ഇത് കോയിൽഡ് ആയിട്ട് തന്നെ കാണും. അപ്പോ ഇത് ഇങ്ങനെ ഉള്ള സമയം ഇതും ഒരു നമ്മളുടെ എവല്യൂഷനിലെ ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ആയിരുന്നു. ഇപ്പൊ ഫോസിൽ ഡേറ്റഡ് ട്രീസ് പുട്ട് ദി ഓറിജിൻ ഓഫ് പ്രൊബാസിസ് അറൌണ്ട് 241 million years അപ്പോ അപ്പൊ ഈ ട്രീന്റെ ഇങ്ങനെയുള്ള നെക്ടറിങ് ട്രീസ് ഒക്കെ കമ്പയർ ചെയ്ത സമയം ആ നെക്ടറിങ് ട്രീയും ഈ ഒരു പ്രൊബാസിസും കമ്പയർ ചെയ്തപ്പോൾ 241 million years ആക്കുക ഈ മോത്സിന്റെ ഒരു കോയിൻസിഡൻസ് ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ ഫ്ലവറിങ് പ്ലാന്റ്സും പിന്നെ ഈ ഒരു മോത്സും ഉള്ള നെക്ടറിങ് ഒക്കെ കൂടുതൽ നടന്നത് മേ ബി 200 to 300 year ഗ്യാപ്പിലേ ആയിരിക്കും. ഓക്കെ, അപ്പൊ മോത്സ് ഹാസ് എവോൾവ്ഡ് ബിറ്റ്വീൻ 300 to 200 years ആണ്. അങ്ങനെയുള്ള രണ്ടു ഒരു ഹൈപ്പോത്തീസിസ് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈം സ്കെയിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ദ പ്രൊബാസിസ് ഹെൽപ് ഇയർലി മോത്ത് ആക്സസ് നെക്ടർ ആൻഡ് മേ ഹാവ് എനേബിൾഡ് ദം ടു ഫ്ലൈ ഫാർദർ ആൻഡ് കോളനൈസ് ന്യൂ ഹോസ്റ്റ് പ്ലാന്റ്. അപ്പൊ പ്രൊബാസിസ് എന്ന് പറയുമ്പോൾ പുതിയ പുതിയ നെക്ടറിങ് പ്ലാന്റ്സിലെല്ലാം അത് കൂടുതൽ സഞ്ചരിച്ച് പിന്നെ അതിന്റെ എവല്യൂഷൻ ഒക്കെ കൂടുതൽ നമുക്ക് അങ്ങനെ ഒരു എവല്യൂഷൻ ട്രീ ആയിട്ട് തന്നെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് നമുക്ക് കൂടുതൽ ഡിഫൻസ് മെക്കാനിസത്തിൽ കൂടുതൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു അറ്റ്ലസ് മോത്ത്. അറ്റ്ലസ് മോത്ത് അതിന്റെ ഫോർ വിങ്സ് തന്നെ ഒരു ഹെഡ് തന്നെ ഒരു സ്നേക്ക് ആയിട്ട് കാണും, ഒരു ഒരു പാമ്പായിട്ട് തന്നെ കാണും. ഓക്കെ, അപ്പൊ അത് എന്തെങ്കിലും നമ്മൾ ഒരു ത്രെട്ടൻ ചെയ്തെങ്കിൽ അത് പെട്ടെന്ന് എന്തായിരിക്കും അതിന്റെ ഗ്രൗണ്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരു ഫ്ലട്ടറിങ് ഉണ്ടാവും. അത് ഗ്രൗണ്ടിലേക്ക് പോകും, താഴോട്ട് പോകും, ഫ്ലട്ടർ ചെയ്തിട്ട് അതിന്റെ ആ സമയം നിങ്ങൾ അതിന്റെ ഫോർ വിങ്ങിനെ കാണുന്ന സമയം പെട്ടെന്ന് ഒരു വിങ് ഫ്ലിപ്പ് ഉണ്ടാവും. ചെറിയ ഫോർ വിങ് മാത്രം ഭയങ്കരമായിട്ട് ഫ്ലിപ്പി ഉണ്ടാവും, ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അപ്പൊ പെട്ടെന്ന് ആടിക്കൊണ്ടിരിക്കുന്ന സമയം അതിന്റെ ഹുഡ് പോലെ പാമ്പിന്റെ ഹുഡ് പോലെ നമുക്ക് കാണാൻ കഴിയും, നമുക്ക് മോത്സിന് മനസ്സിലാവും. അതുകൊണ്ട് അത് ഡിഫൻസീവ് മെക്കാനിസം ആയിരുന്നു. പലപ്പോഴും നമുക്ക് ഈ അറ്റ്ലസ് മോത്ത് എന്ന് പറയുമ്പോൾ കൂടുതൽ അങ്ങനെ അറ്റാക്ക് ചെയ്യാതെ ഒരു മോത്തായിരുന്നു. മീൻസ് ബാക്കി പ്രിഡേറ്റർ ഉണ്ട്, അതിന്റെ സൈസ് ആയതുകൊണ്ടും അതിന്റെ ഒരു ഫ്ലട്ടറിങ് ആയിട്ടുള്ള മെക്കാനിസം ഉള്ളത് കൊണ്ടും ഈ മോത്ത്സ് നമ്മ മീൻസ് രാത്രി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യും. രാത്രി ഒരു 2 o'clock വന്നിട്ട് സ്റ്റിക്ക് ചെയ്തെങ്കിലും റെസ്റ്റിംഗ് പോസ്റ്ററിൽ സ്റ്റിക്ക് ചെയ്തെങ്കിലും രാവിലെ എത്ര മണിയായെങ്കിലും ആ സ്ഥലത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ബാക്കിയെല്ലാം പ്രിഡേഷൻ ആയിട്ടുണ്ടാവും. അതും ഇതും ഈ ഒരു മോത്ത് മാത്രം നമുക്ക് വന്ന് ഒരു നമ്മളുടെ ഷീറ്റിലിരുന്നെങ്കിൽ ആ ഷീറ്റില് നമുക്ക് എത്ര സമയം വേണമെങ്കിലും അത് മാറിയില്ല, അവിടെ തന്നെ ഇരിക്കും. അപ്പൊ അതിന്റെ പ്രിഡേഷൻ ആയിട്ട് ഒരു ഓർഗനൈസിനും കാണാൻ കഴിയില്ല നമുക്ക്. ഒരു 6-7 മണിക്കൂറിനാണ് മീൻസ് ഫ്രം നൈറ്റ് സ്റ്റാർട്ടിങ് ടൈമിലിരുന്ന് അതേ മോത്ത് മാർച്ച് ചെയ്തു, ഷീറ്റിലെ മാർച്ച് ചെയ്ത് അതേ പൊസിഷനിൽ മാർച്ച് ചെയ്ത് അടുത്ത ദിവസം രാവിലെ കാണുമ്പോഴും ഈ ഒരു മോത്ത് അവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ ഇതിന്റെ ഭയങ്കര ഡിഫൻസീവ് മെക്കാനിസം ആയിരിക്കും. ഇത് ഒരു വലിയ എക്സാമ്പിൾ ആണ്, ഡിഫൻസീവ് മെക്കാനിസത്തിന്റെ ഒരു വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഈ ഒരു അറ്റ്ലസ് മാത്രമായിരിക്കും. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ മോത്ത് എവല്യൂഷനിൽ എന്ന് പറയുന്നത് മോത്ത് ബിക്കം ഫ്ലവർ ഫീഡേഴ്സ് ലോങ് ബിഫോർ ബട്ടർഫ്ലൈസ് അപ്പിയർ. ബട്ടർഫ്ലൈക്ക് മുൻപ് തന്നെ ഇത് ഒരു ഫ്ലവർ ഫീഡർ ആയിരുന്നു ശരിക്കും. അതിന്റെ പ്രൊബാസിസ് ഒക്കെ നോക്കിയെങ്കിൽ ചിലപ്പോൾ ലോങ് ആയിരിക്കും, ചിലത് ലോങ് ആയിരിക്കും, ചിലപ്പോൾ ഉള്ളോട്ട് പോകുന്ന ഒരു ഷേപ്പ് ആയിരിക്കും. അതിന്റെ പ്ലാന്റ്സിനെ ഉള്ളോട്ട് പോയിട്ട് നെക്ടറിങ് ചെയ്ത ഷേപ്പ് ആയിരിക്കും. ഇത് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇതിന്റെ ഹോക്ക് മോത്ത്സ് എന്ന് പറയുന്ന ഒരു മോത്ത. ഇതിന്റെ പ്രൊബാസിസും അതിന്റെ ഒരു ഷേപ്പ് നോക്കിയെങ്കിൽ നെക്ടറിങ് ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റഡീസ് ആണ് ഹോക്ക് മോത്ത്. ഈ ഫോട്ടോസ് എന്താ വെച്ചാൽ ലിവിങ് ഫോസിൽസ്, മോത്ത്സിന്റെ ഒരു ലിവിങ് ഫോസിൽസ് എന്ന് പറയുന്നത് മൈക്രോടെറിക്സിനുള്ള ഒരു മോത്ത് ഗ്രൂപ്പാണ്, ചെറിയ മോത്ത്സ്. അതിന്റെ വിങ്സ് വെച്ചിട്ട് ഈ എവല്യൂഷണറി സ്റ്റഡീസ് ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ലിവിങ് ഫോസിൽ മൈക്രോപ്റ്റെറിക്സ് ആർ തോട്ട് ടു ബി സിമിലർ ടു ദി ഫസ്റ്റ് മോത്ത് ലിവ്ഡ് ഓവർ 200 മില്യൺ ഇയർ ആകും. ഓക്കെ, അപ്പൊ അത് ഒരു മൈക്രോപ്റ്റെറിക്സിന് ഒരു ഇത് ഒരു ലിവിങ് ഫോസിൽ ആയിട്ട് തന്നെ കണക്ക് മീൻസ് മനസ്സിലാക്കുന്നുണ്ട്. മൈക്രോപ്റ്റെറിക്സിനുള്ള ഒരു ചെറിയ ഒരു സ്മോളർ മോത്ത്സ് എന്ന് പറയും മൈക്രോപ്റ്റെറിക്സ്. ഇപ്പൊ ക്ലാസിഫിക്കേഷനിലെ നോക്കിയെങ്കിലും ഫൈലോജനിയിലെ നോക്കിയെങ്കിലും ഇത് തുടക്കത്തിൽ ആദ്യമായിട്ട് തന്നെ ഉണ്ടാവും, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് മൈക്രോപ്റ്റെറിക്സ് ഉണ്ടാവും. പിന്നെ പിന്നെ നോക്കിയെങ്കിൽ ചെറിയ ചെറിയ മോത്ത്സ് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് ഒരു ബട്ടർഫ്ലൈന്റെ ഗ്രൂപ്പ് വരും, അത് കഴിഞ്ഞിട്ടാണ് മോത്ത്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും. ഈ മോത്ത്സ് എന്ന് പറയുമ്പോൾ ക്ലാസിഫിക്കേഷനിൽ തന്നെ നമുക്ക് എന്തായിരിക്കും ഒരു ഗ്രൂപ്പായിട്ട് കാണാൻ കഴിയില്ല. ക്ലാസിഫിക്കേഷനിൽ തന്നെ എവല്യൂഷനെ മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ മോത്ത്സ് ആയിരിക്കും, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈ ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് വലിയ മോത്ത് ആയിരിക്കും. ആ ഒരു രീതിയിലെ ക്ലാസിഫിക്കേഷൻ തന്നെ ആ ഒരു രീതിയിലെ ഉള്ളത്. ആ ഇത് ഒരു ടൈം സ്കെയിൽ, ജിയോളജിക്കൽ ടൈം സ്കെയിൽ. ഇതിന്റെ ലെപ്പിഡോപ്റ്ററൻ അല്ലെങ്കിൽ ഈ മോത്ത്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഇത്. അപ്പോ ഇതിന്റെ സ്കെയിൽ ഫൗണ്ട് ഇൻ ദി റീസെന്റ് സ്റ്റഡീസ് 2018 വാൻ എൽഡിച്ചിനുള്ള ഒരു സയന്റിസ്റ്റാണ്. 2018 ഒരു പേപ്പറിൽ ഈ ഒരു വിങ്സിന്റെ സ്കെയിൽ വെച്ചിട്ട് ഇതിന്റെ ഡേറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് മീൻസ് ഇതിന്റെ ഒരു ഏജ് കണ്ടെത്തിയിട്ട് മീൻസ് മോത്തിന്റെ ഒരു ടൈം സ്കെയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻ ബിറ്റ്വീൻ ട്രയാസിക് ആൻഡ് ജുറാസിക് പീരിയഡിലാണ്. അപ്പോൾ ഒരു കണക്ടിങ് ലിങ്ക് ആയിട്ട് തന്നെ നമുക്ക് ചിലപ്പോൾ പറയാൻ കഴിയും, ഈ കണക്ടിങ് ലിങ്ക് ബിറ്റ്വീൻ ട്രയാസിക് ആൻഡ് ജുറാസിക് പീരിയഡ് ആയിരിക്കും ഈ ഒരു മോത്സിന്റെ ഒരു ഓറിജിൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ ഓൾഡ് ഫോസിൽ ഓഫ് മോത്സ് ജുറാസിക് പീരിയഡിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ ക്രെറ്റേഷ്യസ് പീരിയഡിലെ ഫോസിൽ എവിഡൻസ് ഓഫ് അതിന്റെ പ്രൊബാസിസ് ഒക്കെ ഫോസിൽ എവിഡൻസ് ഒക്കെ ക്രെറ്റേഷ്യസ് അത് കഴിഞ്ഞിട്ടുള്ള പീരിയഡിലേ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സമയത്തിലെ നമുക്ക് കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റ്സ് മീൻസ് ഫ്ലവറിങ് പ്ലാന്റ്സ് ഡോമിനേഷൻ ആയിട്ടുള്ള ഒരു സമയമാണ് ക്രെറ്റേഷ്യസ് പീരിയഡ്. അത് ആ സമയത്തിലെ ഇതിന്റെ പ്രൊബാസിസ് ഒക്കെ നല്ലോണം ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ഫോസിൽ എവിഡൻസ് ഓഫ് പ്രൊബാസിസ് ഈസ് കണക്ടഡ് വിത്ത് ദി ക്രെറ്റേഷ്യസ് പീരിയഡ് മീൻസ് ദ ഫ്ലവറിങ് പ്ലാന്റ്സ് ആർ മോർ ഡ്യൂരിങ് ദി ക്രെറ്റേഷ്യസ് പീരിയഡ്. അതേപോലെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫോസിൽ ഓഫ് എ ബട്ടർഫ്ലൈ എന്ന് പറയുമ്പോൾ ക്രെറ്റേഷ്യസ് പീരിയഡ് ആയി കഴിഞ്ഞിട്ടുള്ള സമയമാണ് ബട്ടർഫ്ലൈന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ സ്കെയിലിന് പറയുന്നത്. ഇറ്റ് ഈസ് എ വെരി ഇമ്പോർട്ടൻ്റ് തിങ് സ്കെയിൽ ഫൗണ്ട് ഇൻ ദി റീസെന്റ് സ്റ്റഡീസ് ബിറ്റ്വീൻ ദി ട്രയാസിക് ആസ് വെൽ ആസ് ദി ജുറാസിക് പീരിയഡ്. ഇതിന്റെ ഒരു ഫൈലോജനി ഇതിന്റെ ഒരു എവല്യൂഷൻ ആയിട്ട് നോക്കിയെങ്കിൽ നമുക്ക് ഫസ്റ്റ് ട്രൈക്കോപ്റ്റിറ ട്രൈക്കോപ്റ്റിറ എന്ന് പറയുന്നത് കാഡിഷ് ഫ്ലൈയാണ്. അപ്പൊ ഈ നേരത്തെ കാണിച്ച മൈക്രോപ്റ്റെറിക്സിന് കാഡിഷ് ഫ്ലൈ പോലെ തന്നെ ഉണ്ടാവും, പക്ഷെ അത് അടുത്ത ഒരു ഗ്രൂപ്പിലേക്ക് വന്നു. കാഡിഷ് ഫ്ലൈന്റെ ഒരു ഗ്രൂപ്പായിരുന്നു, അതേ ഒരു സിമിലർ ആയിട്ടുള്ള വിങ്. ഇപ്പൊ കാഡിഷ് ഫ്ലൈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിന്റെ വിങ് ഭയങ്കര ബ്രിട്ടിൽ ആയിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ അടുത്ത ഉള്ള ഗ്രൂപ്പ് ആയിരിക്കും മൈക്രോപ്റ്റെറിക്സിനുള്ള ഗ്രൂപ്പ്. അതും ഭയങ്കര ഇതാ, അത് ഫോസിൽ എവിഡൻസിൽ ഉള്ളത് കൊണ്ട് ഈ ക്ലാസിഫിക്കേഷനിൽ തന്നെ ആദ്യമായിട്ട് മോത്ത്സ് അല്ലെങ്കിൽ ലെപ്പിഡോപ്റ്ററിന്റെ ക്ലാസിഫിക്കേഷനിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ഗ്രൂപ്പ് മൈക്രോടെറിച്ചിഡിയാണ്. അത് കഴിഞ്ഞിട്ട് നോക്കിയെങ്കിൽ നമുക്ക് ഹെപ്ലിയാലിഡിയെ അഡിലിഡിയെ ടിനിഡിയെ ചെറിയ ചെറിയ ഗ്രൂപ്പ് ഓഫ് സ്മോളർ മോത്ത് ആയിട്ട് കാണാൻ കഴിയും. പെട്ടെന്ന് നോക്കിയെങ്കിൽ ഇതിന്റെ ആ സ്മോളർ മോത്ത്സ് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ മീൻസ് ബിഗർ മോത്ത്സ് ആയിരിക്കും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷെ ഈ ഒരു കേസിൽ നോക്കിയെങ്കിൽ ബട്ടർഫ്ലൈസ് ആയിരുന്നു. ഓക്കെ, അപ്പൊ അപ്പൊ ഒരു ഡിബേറ്റ് എന്താ വെച്ചാ പണ്ട് മോത്സിന്റെ ഗ്രൂപ്പിലെ ആയിരിക്കും ബട്ടർഫ്ലൈ ആണ്. ഇപ്പോ എന്താ വെച്ചാ ഇത് ഡേ ഫ്ലൈ ആയതുകൊണ്ട് നമ്മളോട് ഇത് ഒരു ഗ്രൂപ്പായിട്ട് തന്നെ മാറിയിട്ടുണ്ട് ബട്ടർഫ്ലൈ ആയിട്ട്.
പണ്ട് മോത്സിന്റെ ഒരു വലിയ ഗ്രൂപ്പിൽ തന്നെ ഈ ബട്ടർഫ്ലൈ ആയിരുന്നു. ഓക്കെ, ആൻഡ് പിന്നെ നമുക്ക് ഈ ബട്ടർഫ്ലൈ ഗ്രൂപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞെങ്കിൽ പിന്നെ വരുന്ന മോത്സെല്ലാം കുറച്ച് വലിപ്പമായിട്ടുള്ള മോത്സ്, ജോമെട്രിഡേ, നോക്ടുഡേ, സാറ്റർണിഡേ, സ്ഫിഞ്ചിഡേ എന്നുള്ള വലിയ വലിയ മോത്സ് ആയിട്ട് നമുക്ക് സൈസിന് ഡിഫറൻസസ് ഒക്കെ കൂടുതലുള്ള മോത്സ് ആയിരിക്കും. അപ്പൊ സൈസ് കുറവായിട്ടുള്ള മോത്സ് ആദ്യമായിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈസ് ആയിട്ട്. ബട്ടർഫ്ലൈസിന് പറയുമ്പോൾ സൈസ് നമുക്ക് അങ്ങനെ സൈസ് വേരിയേഷൻസ് മാക്രോ മോത്സും പിന്നെ ബട്ടർഫ്ലൈന്റെ സൈസ് വേരിയേഷൻ വലിയൊരു ഡിഫറൻസ് ഇല്ല. അതായിരിക്കും ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ ആയോ എന്ന് അറിയില്ല. അപ്പൊ ഈ ഒരു ക്ലാസിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ഒരു ക്ലാസിഫിക്കേഷൻ, എ സിംപ്ലിഫൈഡ് എവല്യൂഷണറി ട്രീ ഷോയിങ് സം ഓഫ് ദി മേജർ ലെപ്പിഡോപ്റ്റൻ ഫാമിലി. അല്ല, ലെപ്പിഡോപ്റ്റൻ ഫാമിലിയിലെ കൂടുതൽ ആദ്യം മൈക്രോവും ഇടയ്ക്ക് ബട്ടർഫ്ലൈ വന്നത്. അപ്പൊ ഇപ്പോഴും ഡിബേറ്റ് എന്താ വെച്ചാൽ വെദർ ബട്ടർഫ്ലൈ ഈസ് എ മോത്തിനുള്ള ഒരു ഡിബേറ്റും നടക്കുന്നുണ്ട്. എന്താച്ചാ ഈ ഒരു മോത്ത് ആദ്യമായിട്ട് വന്ന ഒരു ഗ്രൂപ്പായിരുന്നു. ഓക്കെ, എവല്യൂഷനിലെ തന്നെ ആദ്യമായിട്ട് വന്ന ഗ്രൂപ്പാണ്. പിന്നെ ഇത് എങ്ങനെ ഈ ഒരു ബട്ടർഫ്ലൈ സെപ്പറേറ്റ് ഗ്രൂപ്പ് ആയതിനുള്ള ഒരു ഡിബേറ്റും ഉണ്ട്. ഓക്കെ, സോ ദിസ് ഇസ് ദ എവല്യൂഷൻ ഓഫ് ദി തിങ്. അപ്പോ ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അപ്പോ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ സാർ നമസ്കാരം, എൻ്റെ പേര് ഉണ്ണി പട്ടാരിയാണ്, ഞാൻ തൃശ്ശൂർ സ്വദേശിനി. എനിക്കൊരു ഡൗട്ട്, ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടുള്ളതാണ്. നമ്മളെ മോത്തിന്റെ പ്യൂപ്പ ഉണ്ടല്ലോ, അത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് ബട്ടർഫ്ലൈ ആയിട്ട് എമർജ് ചെയ്ത് വരുന്ന, അല്ല ഈ മോത്തായിട്ട് എമർജ് ചെയ്ത് വരുന്നതിന്റെ ടൈം വൈകുന്നു അല്ലെങ്കിൽ നേരത്തെ വരുന്ന, അങ്ങനെയുള്ളൊരു ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കുന്നുള്ളൊരു, അതെ അതിനെ പറ്റി ഒന്ന് പറയാമോ സാർ? ആ, അത് ക്ലൈമറ്റ് വേരിയേഷൻ മാത്രമല്ല, അതിന്റെ ഫീഡിങ് പാറ്റേണും ചിലപ്പോ നമുക്ക് ഈ ഇതിന്റെ ഹോസ്റ്റ് പ്ലാന്റ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ഹോസ്റ്റ് പ്ലാന്റ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, ഇതെന്താ വെച്ചാൽ പലപ്പോഴും മൂന്ന് നാല് ഹോസ്റ്റ് പ്ലാന്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഹോസ്റ്റ് പ്ലാന്റ് പർട്ടിക്കുലർ ആയിട്ടുള്ള ഹോസ്റ്റ് പ്ലാന്റ് ചിലപ്പോ അതിന്റെ ടൈം ലാഗ് ആയിരിക്കും. അത് മാത്രമല്ല, ക്ലൈമറ്റിന് പറയരുത്, കൂടുതൽ നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ ഫോം കൂടുതൽ സമയമെടുക്കും. അതേപോലെ ഡ്യൂറിങ് പറഞ്ഞതുപോലെ ജൂലൈ ടു ഡിസംബർ ഒക്കെ ഇതിന്റെ പ്യൂപേഷനും കുറച്ചുകൂടി ഫാസ്റ്റാണ്. ഓക്കെ, അപ്പൊ സമ്മർ സീസണിലൊക്കെ ഇതിന്റെ പ്യൂപേഷനൊക്കെ സമയം പിടിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇതിന്റെ ഡൈവേഴ്സിറ്റി ഒക്കെ കൂടുതൽ ഉള്ളത്. ജൂൺ ടു ജൂലൈയിലിരുന്ന് ഡിസംബർ വരെ ഇതിന്റെ ഡൈവേഴ്സിറ്റിയും ഇതിന്റെ കൂടുതൽ മീറ്റിംഗ് പ്രോസസ്സും കൂടുതൽ ഈ ഒരു ടൈമിലായിരിക്കും. ഓക്കെ ഓക്കെ സാറേ. സാറേ ഞാൻ വിജയകുമാർ ആണ്, വിജയകുമാർ ബ്ലാത്തൂര്. ഒരു സംശയമുള്ളത്, അതായത് ഇവരുടെ അനുകൂലനമായിട്ട് ഈ രോമങ്ങള്, അതായത് ഹെയർസ് വരുന്നത് പല മോത്തുകൾക്കും വരുന്നത് നമുക്ക് അലർജി, മനുഷ്യർക്ക് അലർജി ഒക്കെ ഉണ്ടാകുന്നതിന് വരെ മനുഷ്യൻ എവല്യൂഷന്റെ എത്രയോ മുമ്പ് തന്നെയല്ലേ അവരൊക്കെ ഉണ്ടായിരിക്കുന്നേ. അപ്പൊ അവര് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഹെയർസ് വന്നത് ഏതു തരം ജീവികളിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം. അത് ചിലപ്പോ പ്രിഡേഷൻ ആയിരിക്കും. മറ്റേ ഇപ്പൊ ജീവികളൊക്കെ പണ്ടേ വന്നതുകൊണ്ട്, മീൻസ് ജുറാസിക് ട്രയാസിക് പീരിയഡിന്റെ ഇടയ്ക്ക് വന്നതുകൊണ്ട് പ്രിഡേറ്റേഴ്സ് വേറെ ഏതെങ്കിലും ഒരു പ്രിഡേറ്റർ ആയിരിക്കും ഇതിന്റെ. ചിലപ്പോ ക്രോളിംഗ് ആയിട്ടുള്ള ചില ഓർഗനിസംസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ജീവികളോട് രക്ഷപ്പെടാൻ വേണ്ടി ആയിരിക്കും ഇതിൻ്റെത്. എന്താച്ചാ നമ്മൾ ബട്ടർഫ്ലൈയിലെ കാണുന്ന ഒരു ക്യാരക്ടർ ഇതിലെ കാണുന്നുണ്ട്. പക്ഷെ എല്ലാ മോത്സിലെയും അങ്ങനെ നമുക്ക് ഇല്ല. ഓക്കെ, ചില മോത്സിലെ മാത്രം അങ്ങനെ ഒരു, ടൈഗർ മോത്തിന് പറയുന്ന ചില മോത്സിലെ മാത്രം അങ്ങനെ ഒരു, നമ്മൾ ചൊറിയമ്പുള്ളൂന്ന് പറയില്ല, അത് മാത്രം നമുക്ക്. ബാക്കി അങ്ങനെ എൻ്റെ ഒരു കളക്ഷനൊക്കെ ഞാൻ കയ്യിലെ കൊണ്ട് കൈ വെച്ചിട്ട് പിടിക്കും, അങ്ങനെ ഒരു അലർജിക് റിയാക്ഷൻസ് ഒന്നും ആവാറില്ല. എൻ്റെ സ്റ്റുഡൻറ്റ് പലപ്പോഴും ഒരു 1000-2000 മോത്സൊക്കെ ഇങ്ങനെ കളക്ഷൻ ലോറൽ ഒക്കെ കളക്ട് ചെയ്യുമ്പോൾ ഇതുവരെ ആയിട്ടില്ല. അങ്ങനെയൊക്കെ പത്രത്തിലൊക്കെ കാണുന്ന സമയം നമുക്ക് അതേപോലെ തന്നെ പേടിയുണ്ടാവും. പക്ഷെ ഇതിൻ്റെ കെമിക്കലായിട്ടുള്ള ഇക്കോളജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കണം. ഇങ്ങനെ ഒരു കെമിക്കൽ വേരിയേഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ബേർഡ്സ് അടുത്തുള്ള കാര്യങ്ങളായിരിക്കും, ബേർഡ്സിലിരുന്ന് എസ്കേപ്പ് ആയിട്ടുള്ള എസ്കേപ്പ് മെക്കാനിസം ആയിരിക്കും ചിലപ്പോൾ. അതുപോലെ ഒരു സംശയം കൂടി, ഈ സ്ലഗ് മോത്തുകളുടെ
നമുക്ക് അലർജിക് ആയിട്ട് ഹൈ ഭയങ്കരമായിട്ട് ചിലർക്ക് ഇത് ചെയ്യുന്നുണ്ട്, ഷോക്ക് അടിച്ച പോലെയുള്ള ഒരു ഫീലിംഗ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സ്ലഗ് മോത്തുകളുടെ ഇത് തന്നെ ഒരു ഓവൽ ഷേപ്പിലെ തന്നെ ആയിട്ടില്ലേ, ഒരു ഓവൽ ഷേപ്പ് ആയിട്ട് തന്നെ കാണും ചില മോത്സ് ഒക്കെ. മീൻസ് ലാസിയോ കാമ്പിഡിയയും സ്ലഗ് മോത്സും അതുപോലെ തന്നെ കാണും. ഇതിന്റെ അലർജിക്ന്ന് പറയുമ്പോ ഈ സ്ലഗ് മോത്തിലെ ചെരിക്ക എന്താ വെച്ചാൽ ഇതിന്റെ പൊടി കളറുണ്ടല്ലോ ഒരുപാട്, ഇങ്ങനെ പെട്ടെന്ന് തുടരുന്ന സമയം തന്നെ നമ്മ കളക്ഷൻ ചെയ്യുന്ന സമയം തന്നെ കണ്ണിലെയും സ്കിന്നിലേക്ക് ഫ്ലട്ടർ ആവും. അപ്പോ അതിന്റെ ചിലപ്പോ അതിന്റെ വിങ്സിന്റെ ഇതുണ്ടല്ലോ കളർ, അല്ലെങ്കിൽ അതിന്റെ ബട്ടർ പോലെ ഒരു സാധനം, ചിലപ്പോ അതിന്റെ പിഗ്മെന്റേഷനിൽ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും ഉണ്ടാവായിരിക്കും. നമ്മ അത് നമ്മ ഒരു ഇപ്പൊ ഒരു ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തത് ഇതിന്റെ വിങ്സ് ഒക്കെ വെച്ചിട്ട് നമ്മ സ്പെക്ട്രോസ്കോപ്പിയിലുള്ള ഒരു അനാലിസിസ് ചെയ്തിരുന്നു. അപ്പൊ ചില പിഗ്മെന്റേഷൻ ചില മോത്സിലൊക്കെ ആബ്സെന്റ് ആയിരിക്കും. അപ്പൊ ആ ഒരു റീസൺ ആയിരിക്കും ഇപ്പോ ചിലപ്പോ അലർജിക് റിയാക്ഷൻ ഉണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കാൻ വേണ്ടി വരും. ഒന്നും കൂടി ചോദിച്ചോട്ടെ, ഇപ്പോ സ്ലഗ് മോത്തുകളുടെ ഒക്കെ കാറ്റർപില്ലേഴ്സിന് ഉണ്ടാകുന്ന ആ ഒരു ഭയങ്കര രസമുള്ള കളറ്, വളരെ തിളങ്ങുന്നതായിട്ടുള്ള കളറ്, അത് ഒരു അപ്പോസോമാറ്റിക് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണോ, വാർണിംഗ് സിഗ്നൽ തന്നെയാണോ? അത് ഒരു വാർണിംഗ് സിഗ്നൽ ആയിരിക്കും. കൂടുതൽ എന്താ വെച്ചാൽ സ്ലഗ് മോത്ത് എന്ന് പറയുമ്പോ തന്നെ സ്ലഗ്ഗിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഇത് ചെയ്യും. അതുകൊണ്ട് അതിന്റെ ഒരു കളറേഷൻ ഒരു ഡിഫൻസീവ് മെക്കാനിസം ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്ലഗ് മോത്ത് എപ്പോഴും നമുക്ക് ഈസി ആയിട്ട് കളക്ഷൻ ഒക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അതിന്റെ ഒരു ഡൈവേഴ്സിറ്റി നോക്കുന്ന സമയം അതിന്റെ കൂടുതൽ പ്രിഫർ ചെയ്യത്തില്ല. വേറെ ഒരു ഓർഗാനിസം ആയെങ്കിലും ബേർഡ്സ് ആയെങ്കിലും കൂടുതൽ പ്രിഫറൻസ് കാണിക്കത്തില്ല. മേ ബി ഈ പ്രിഫറൻസ് കാണിക്കാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോ ഈ ഒരു അലർജിക് റിയാക്ഷൻ ഒക്കെ ആയിരിക്കും. ഇപ്പോ നമുക്ക് കൂടുതൽ മോത്സിന്റെ വിങ്സിലെ നോക്കുന്നത് നമുക്ക് കെമിക്കൽ ആയിട്ട് നമ്മ ആസ്പെക്ട്സിലൊക്കെ നോക്കുന്നത് അൽക്കൈൻസിനുള്ള ഒരു കെമിക്കൽ കോമ്പോണന്റാണ് ഉള്ളത്. അപ്പോ ഈ അൽക്കൈൻസ് ഒക്കെ കൂടുതൽ ഉള്ളത് എന്താ വെച്ചാൽ ഡിസ്റ്റേസ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ ഓർഗാനിസം ജീവികളൊക്കെ വേറെ ജീവികളൊക്കെ പ്രിഫർ ചെയ്യാത്ത ഒരു ഗ്രൂപ്പ് ആയിരിക്കും. അതുകൊണ്ട് ആ ഒരു മെക്കാനിസം ആയിരിക്കും കളർഫുൾ ആയതുകൊണ്ട്. ഓക്കെ, താങ്ക് യു സാർ, താങ്ക് യു. സാർ ഒരു ചോദ്യം കൂടി ഉണ്ട്, ചോദിച്ചോട്ടെ? സാർ മോത്സ് ലൊക്കേഷൻ അറിയാൻ വേണ്ടിട്ട് ഈ വേവ്സ് ഉപയോഗിക്കണ്ട? ലൊക്കേഷൻ അറിയാൻ വേണ്ടി വേവ്സ് അൾട്രാസോണിക് അങ്ങനെയുള്ള വേവ്സ് ഉപയോഗിക്കണ്ട? സൗണ്ട് ഇത് അറിയാൻ വേണ്ടി. അപ്പൊ നമ്മ ഒരു ഇപ്പൊ ഈ ഒരു വേവ് ലെങ്ത് വെച്ചിട്ട് നമ്മ ഒരു ആപ്പ് ഉണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മ ഈ വേവ് ലെങ്ത് ഒക്കെ മെഷർ ആക്കിയത്. അത് അത്രത്തോളം ഇത് കറക്റ്റ് ആവില്ല, ആപ്പിന്റെ ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പോ ഇതിന്റെ ഓരോരു വേവ് ലെങ്ത് ബേസ് ചെയ്തിട്ട് നോക്കുന്ന സമയം വേവ് ലെങ്ത് കുറവായെങ്കിലും കൂടുതലായെങ്കിലും അതിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നില്ല, ഒരു മീഡിയം ആയിട്ടുള്ള ഒരു ഇതിലേ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ വേവ് ലെങ്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ആലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് യൂണിവേഴ്സിറ്റി ഓഫ് ഫ്ലോറിഡയിലെ ഇപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സയന്റിസ്റ്റോടെ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ PG സ്റ്റുഡൻസ്ക്കാ കൊടുത്തത്, MSc PG സ്റ്റുഡൻസ്ക്കാ കൊടുത്തത്. അപ്പൊ അങ്ങനെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാ ഈ സ്പെക്ട്രൽ ബാൻഡ്സ് ഒക്കെ അമ്മ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നമ്മ ഒരു റഫ് ആയിട്ടുള്ള ചെയ്ത ഒരു വർക്കായിരുന്നു. എനിക്ക് തോന്നുന്ന കുട്ടി ഉദ്ദേശിച്ചത് ഈ ബാറ്റ്സിനെ പോലെ ഇക്കോ ലൊക്കേഷൻ നടത്തുന്നുണ്ടോന്നായിരിക്കും ബാറ്റ്സ്. അങ്ങനെ അല്ലേ? അത് ഇല്ല, അത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒന്ന് നമ്മ നോക്കിയിട്ടില്ല. അങ്ങനെ അതില് അതിന്റെ പേപ്പേഴ്സ് ഒക്കെ നോക്കിയെങ്കിൽ അതിന്റെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ ബാറ്റ്സ് കൂടുതൽ പ്രിഡിക്ഷൻ ചെയ്യരുത്, അങ്ങനെ ചെറിയ മോത്സ് ആയിരിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. ബാറ്റ്സ് പ്രിഡിക്ഷൻ ചെയ്യരുത് വലിയ മോത്തായിരിക്കും, കൂടുതൽ വലിപ്പം റോബസ്റ്റ് ആയിട്ടുള്ള മോത്സ് ആയിരിക്കും ഇത് പ്രിഡിക്ട് ചെയ്യുന്നതായിരിക്കും. ചെറുത് എന്താ വെച്ചാൽ അമ്മർക്ക് ആവശ്യം ഉണ്ടല്ലോ, ഭയങ്കര വലിയ ചെറുതൊക്കെ അമ്മർ അങ്ങനെ തിന്നില്ല. പ്രിഡിക്ഷൻ ചെയ്തതെല്ലാം ചിലപ്പോൾ വലിയ മോത്സ് ആയിരിക്കും. ആ വലിയ മോത്സിന്റെ ഒരു സെയിം അതിന്റെ ഹിയറിംഗ് സൗണ്ട് നോക്കിയെങ്കിലും ഈ ഒരു സൗണ്ട് തന്നെ ആയിരിക്കും. മീൻസ് ബാറ്റിന്റെ ഒരു സെയിം സിമിലർ ആയിട്ടുള്ള സൗണ്ട് ആയിരിക്കും. കളക്ഷൻ സമയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രയോ ദൂരത്തിൽ നിന്ന് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ലൈറ്റില് പെട്ടെന്ന് ലൈറ്റില് ഒരു സൗണ്ട് ആക്കിയിട്ട് ഇരിക്കും, നല്ലോണം മനസ്സിലാക്കാൻ കഴിയും.
അതിന്റെ അതിലെ അതിനെ ജസ്റ്റ് പിടിക്കുമ്പോഴും ഒരു ചെറിയ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്നു, വേറെ മോത്ത്സ് അങ്ങനെ ഉണ്ടാക്കുന്നില്ല. ഈ ഒരു ഗ്രൂപ്പ് മാത്രം പ്രത്യേക ഒരു സൗണ്ട് ഉണ്ടാക്കും. ഒന്ന്, മോത്തുകൾ ദേശാടനം ചെയ്യാറുണ്ടോ, മൈഗ്രേഷൻ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. മോത്തിന്റെ വലിയ രീതിയിലുള്ള മൈഗ്രേഷൻ ഇല്ല സർ, അതിന്റെ സ്റ്റഡി വലിയ രീതിയിൽ നടന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല. ബട്ടർഫ്ലൈസിലെ ചെയ്തിട്ടുണ്ട് മൈക്രോ ചിപ്പ് ഒക്കെ വെച്ചിട്ട്. മോത്സിൽ അങ്ങനെ ഒരു മൈഗ്രേഷൻ ആയിട്ട് പേപ്പേഴ്സ് ഒക്കെ വളരെ കുറവാണ്, അതുകൊണ്ട് കൂടുതൽ ഐ ഡോണ്ട് തിങ്ക് സോ. മറ്റൊരു ചോദ്യം കണ്ടത്, സർ, ഡസ് മോത്ത് കോസ് ഇൻ ഹെൽത്ത് പ്രോബ്ലംസ് ഇൻ ഹ്യൂമൻസ്? മനുഷ്യൻ എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുമെന്നാണ്. അതൊന്നുമില്ല സർ, അത് ചൊറിയുമ്പോൾ മാത്രമുള്ള നമ്മൾ ഇച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഇറ്റ് ഡസൻ മേക്ക് എനി ഹെൽത്ത് പ്രോബ്ലം. ഇതുവരെ അങ്ങനെ ഒരു ഇതേ ഇല്ല, നമ്മൾ വെറുതെ ഇങ്ങനെയുള്ള റിപ്പോർട്ട്സ് ഒക്കെ ഇത് ചെയ്തിട്ട്. അലർജിക് ഉണ്ടാവും, അതും ഈ ടൈഗർ മോത്ത് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതേപോലെ പൈറാലിറ്റിസിലുള്ള ചൊറിയുമ്പുള്ളൂ, അത് കൂടുതൽ നമുക്ക് ഈ മുരിങ്ങയായിട്ടുള്ള ഒരു മരത്തിലെ കാണും, മാക്സിമം അങ്ങനെയുള്ള ഏരിയയിലെ കാണും, ഡ്രൈ സോൺ ആയിട്ടുള്ള ഏരിയയിലെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നമ്മ പോയിട്ട് ഇങ്ങനെ ഇത് ചെയ്തെങ്കിൽ മാത്രം ഒരു ഹെൽത്ത് ഇല്ല, ഒരു അലർജിക് കണ്ടീഷൻ ആവുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാർക്ക് അലർജിക് സ്പെസിഫിക് ആയിട്ടുള്ള ആൾക്കാർക്ക് എത്രത്തോളം സംഭവിക്കും എന്തായിരിക്കും അറിയില്ല സർ. ഹലോ, ആ സാർ, നമ്മൾ ഇന്ത്യയിലെ ഒരു മോത്സിന്റെ ഡൈവേഴ്സിറ്റി പ്രോപ്പർലി സ്റ്റഡീഡ് ആണോ, അതോ ഇനി ഒരുപാട് ക്രിപ്റ്റിക് സ്പീഷീസുകളൊക്കെ ഇനി ഡിസ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടോ? പിന്നെ സാർ, അതുപോലെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ മോത്സിന്റെ ഒരു എൻഡമിസിറ്റി എത്രമാത്രമാണ്, അതുപോലെ തന്നെ പൊതുവെ ഇൻസെക്ട് ഗ്രൂപ്സ് എല്ലാം വളരെ ത്രെറ്റൻഡ് ആണെന്ന് നമ്മൾ പറയുന്നുണ്ട്, അതിൽ മോത്സ് എത്രമാത്രം ത്രെറ്റൻഡ് ആണ്, അവരെ കാറ്റഗറൈസ് ചെയ്യാനുള്ള ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടോ? ആദ്യത്തെ ക്വസ്റ്റ്യന് നിങ്ങൾ പറഞ്ഞപ്പോ മോത്സ് എന്ന് പറയുമ്പോ ഒരു ഗ്രൂപ്പിലെ തന്നെ നമുക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പൊ ഒരു സയന്റിസ്റ്റ്, ഇപ്പൊ ഫോറിൻ കൺട്രീസിലൊക്കെ ഒരു സയന്റിസ്റ്റ് ഒരു ചെറിയ ഗ്രൂപ്പ് മാത്രം, ലെസിത്തോ സെറിഡേനുള്ള ഒരു ഗ്രൂപ്പ് മാത്രം എടുത്തിട്ട് കാങ്വാൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആൾ വർക്ക് ചെയ്തത് ഒരു 40 ഇയേഴ്സ് തുടർച്ചയായിട്ട് വർക്ക് ചെയ്തിട്ടും ആൾ ഇപ്പോഴും സ്വന്തമായിട്ട് ലാബിൽ ഇങ്ങനെ ലെസിത്തോ സെറിഡേനുള്ള ഒരു ഗ്രൂപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ത്യയിലെ നോക്കിയെങ്കിൽ അത് ഒരു 30-40 ഐഡന്റിഫിക്കേഷൻ ഉണ്ടാവും. കേരളത്തിലെ കുറച്ചേ ഉണ്ട്. ഈ ലെസിത്തോ സെറിഡെ തന്നെ കേൾക്കാതെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോ അങ്ങനെയെങ്കിൽ ഇതിന്റെ ഒരുപാട് പഠിക്കാനുണ്ട്. ഓരോ ഗ്രൂപ്പ് എടുത്ത് നോക്കിയെങ്കിലും ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ലിസ്റ്റ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. ഈ ഒരു സെഞ്ചുറി, ഈ ഒരു 100 ഇയേഴ്സ് എടുത്തെങ്കിലും നമുക്ക് ഈ ഒരു ലിസ്റ്റ്, മോത്തിന്റെ കോംപ്രിഹെൻസീവ് ലിസ്റ്റ് പറയാനേ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും പുതിയ സ്റ്റുഡൻസ് ഓരോരോ ഗ്രൂപ്പിലൊക്കെ ഓരോരോ സബ് ഫാമിലി ലെവലിലൊക്കെ വർക്ക് ചെയ്യാൻ കഴിയും. ഇഷ്ടം പോലെ വർക്ക് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, IUCN കാറ്റഗറൈസ് ചെയ്യാൻ, ഈ ലിസ്റ്റ് നമുക്ക് പൂർണ്ണമായെങ്കിൽ മാത്രം IUCN കാറ്റഗറൈസ് ചെയ്യാൻ കഴിയും. പക്ഷെ എൻഡമിസം എന്ന് പറയുന്നത് ഒരു ഏരിയയിൽ കാണുന്ന ഗ്രൂപ്പ് തന്നെ വേറെ ഏരിയയിൽ അങ്ങനെ കൂടുതൽ കാണാൻ കഴിയത്തില്ല. എന്താച്ചാ, ഈ ഇത് സ്മോളർ മോത്സിലെ വലിയ പ്രശ്നമായിട്ടുള്ള കാര്യം. ഒരു സീസണിൽ ഇപ്പൊ ഈ വർഷം കണ്ടെങ്കിൽ അടുത്ത വർഷം നെക്സ്റ്റ് ഇയർ ആ സീസണിൽ ആ മോത്ത് കാണുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഇത്. പിന്നെ ഒരു കളക്ഷൻ ഒക്കെ ചെയ്ത സമയം നമുക്ക് ടാക്സോണമിക് വർക്ക് ഒരു 6 ഇൻഡിവിജ്വൽ 10 ഇൻഡിവിജ്വലിന്റെ ആവശ്യമുണ്ട്. അങ്ങനെ കിട്ടുന്നില്ല. ഒരു ഗ്രൂപ്പ് ഒരു സ്ഥലത്തിൽ പോയിട്ട് ഒരു മോത്ത് കളക്ട് ചെയ്ത സമയം 2-3 ദിവസം കിട്ടുന്നുണ്ട്, പിന്നെ കിട്ടുന്നില്ല. അത് വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. സ്മോളർ മോത്സിൽ അങ്ങനെ ഒരു ഭയങ്കര പാടാണ്. അപ്പൊ എൻഡമിസം എന്ന് പറയുന്നത് എൻഡമിക് ടു വെസ്റ്റേൺ ഗാർഡ്സിന് ഇഷ്ടംപോലെ ഒരു ഉണ്ടാവും. പിന്നെ IUCN കാറ്റഗറൈസേഷൻ എന്ന് പറയുമ്പോൾ IUCN ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞെങ്കിൽ മേ ബി ഹോക്ക് മോത്തിന്റെ അസസ്മെന്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ വിചാരിക്കുക. IUCN ഇൻവെർട്ടിബ്രേറ്റ് സ്പെഷ്യലിസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അസസ്മെന്റ് ചെയ്യാനുള്ള രീതിയില ഇപ്പൊ തുടങ്ങണം. എന്താണ് ഹോക്ക് മോത്സിലെ മേ ബി മറ്റ് ഗ്രൂപ്പ് ഓഫ് മോത്സ് ഒക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഹോക്ക് മോത്സ് ഒരു സ്റ്റുഡൻറ്റ് PhD ഇപ്പൊ കംപ്ലീറ്റ് ആക്കും. ആറളം വൈൽഡ് സെഞ്ചുറിയിൽ വർക്ക് ചെയ്തു. നേരത്തെ ഇവിടെ 5 സ്പീഷീസ് ആയിരുന്നു. ഞാൻ PhD എടുത്ത സമയം ഈ ഹോക്ക് മോത്സിലെ 5-6 സ്പീഷീസ് നമ്മളുടെ കളക്ഷനില് KFRI കളക്ഷൻസില് ഉണ്ടായിരുന്നു, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കളക്ഷനില്. ഇപ്പോ നമ്മളുടെ കളക്ഷൻ എന്ന് പറയുമ്പോ 55 ആറളത്തിൽ തന്നെ 55 ഹോക്ക് മോത്ത് കളക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീസിസ് ഉടനെ സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, താങ്ക് യു സർ. സാർ എന്റെ ഒരു സംശയം കൂടെ ഉള്ളത്, ഇപ്പൊ നമ്മളൊരു മോഡ്സിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഒരു റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡന്റിഫിക്കേഷന് വേണ്ടി റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അൾട്ടിമേറ്റ് ഗൈഡ് എന്ന് പറയുന്ന ഒരു വർക്ക് നമുക്കുണ്ടോ? ഇപ്പൊ മോഡ്സ് ഓഫ് ഇന്ത്യയുടെ ഡാറ്റാ ബേസ് നമുക്ക് ഈസിലി കമ്പയർ ചെയ്യാനൊക്കെ പറ്റും, അത് നല്ലൊരു റെഫറൻസ് മെറ്റീരിയൽ ആണോ? ഇപ്പൊ ഒരു പുതിയതായിട്ട് കഴിഞ്ഞ ആഴ്ച സോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മോഡ്സ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് ഇതായി ചെയ്തിട്ടുണ്ട്. ഫീൽഡ് ഗൈഡ് മാത്രമല്ല, അതിന്റെ ഒരു കീ ഒക്കെ വെച്ചിട്ട് കുറച്ച് സയന്റിഫിക് ആയിട്ട് തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്റെ സ്റ്റുഡൻസ് 3-4 സ്റ്റുഡൻസ് തന്നെ തീസിസ് കംപ്ലീറ്റ് ആകുന്ന സമയം നല്ലൊരു കമ്പൈലേഷൻ ഉണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ ഒരു കംപ്ലീഷൻ ഇല്ല, എല്ലാ ആൾക്കാർക്കും ഓരോ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ സയൻസിലേക്ക് ചെയ്യാനേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിൽ തന്നെ പറയുമ്പോൾ ബാലകൃഷ്ണൻ അലപ്പിൽ നല്ല മീൻസ് ഫീൽഡ് ഗൈഡൊക്കെ ലാസ്റ്റ് ഇയർ നമുക്ക് കണ്ടിരുന്നു, റിലീസ് ആവുന്ന റിലീസ് ആക്കിയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ അത് ഒരു പിക്ടോറിയൽ ഗൈഡായിരിക്കും. ഇപ്പോ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ ഹോക്ക് മോത്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോ നമ്മൾ ഈ തീസിസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത സമയം ഒരുവിധം നമുക്ക് ഐഡന്റിഫിക്കേഷൻ ചെയ്യാൻ കഴിയും. പണ്ടത്തെ പോലെ അല്ല, ഇപ്പോ മോത്സിന്റെ ഐഡന്റിഫിക്കേഷൻ കുറച്ചുകൂടി ഐ ലിസ്റ്റില് കിട്ടും, പിന്നെ മോത്സ് ഓഫ് ഇന്ത്യയിലെ കിട്ടും. അതേപോലെ ഒരുപാട് ബുക്സ് ഒക്കെ ഉണ്ട്, റോബിൻസന്റെ ഒരു ബുക്ക് ഉണ്ട്, അതേപോലെ ഒരു വോളിയം ഓഫ് ബുക്സ് മോഡ്സ് ഓഫ് ബോർണിയോനുള്ള വോളിയം ഓഫ് ബുക്സ് ഓൺലൈനിൽ തന്നെ നിങ്ങൾ കിട്ടും. പണ്ട് ഞാൻ എത്രയോ ഇത് മീൻസ് എത്രയോ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ KFRA ലൈബ്രറിയിലെ മേടിച്ചു വെച്ച ബുക്ക്, അവർ 12-14 വോളിയം ഒക്കെ മേടിച്ചു വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് വെച്ചിട്ടാണ് നമുക്ക് കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ അങ്ങനൊക്കെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പോ ഇതെല്ലാം ഓൺലൈനായി സിമ്പിൾ ആയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു ബൂമിംഗ് ആയ ശേഷം ഐഡന്റിഫിക്കേഷൻ വളരെ കുറച്ചുകൂടി ഈസി ആയി. താങ്ക് യു സർ, താങ്ക് യു. സാർ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? ചോദിക്കി. എനിക്ക് ഇതിപ്പോ പല ടൈപ്സ് മോത്തില്ലേ, അപ്പൊ ഓരോന്നിനും പല തരം ജീവിത ഘടകങ്ങളും ഒക്കെ ഇല്ലേ, അപ്പൊ പല ടൈപ്സ് മോത്തുകൾക്കും എത്ര കാലം ജീവിതകാലം ഉണ്ട് സാർ? ഇപ്പൊ ഓരോന്നും ഒരേ നാളിൽ തന്നെ മരണപ്പെടുമോ? അല്ല, അങ്ങനല്ല. അത് ഒരാഴ്ച തൊട്ട് ഒരു 7-30 days, അപ്പൊ ഒരാഴ്ച തൊട്ട് ഒരു 1.5 മാസം വരെ അത് ജീവിക്കും. ഓരോരു ഗ്രൂപ്പിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്, പക്ഷെ ഒരാഴ്ച ടു 7-30 days. ഓക്കെ, അപ്പൊ ഓരോരു ഗ്രൂപ്പ് നമ്മൾ നീ പറഞ്ഞപ്പോ എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെ തോന്നി. അങ്ങനെ നമുക്ക് ഓരോരു ഗ്രൂപ്പിലെ എത്ര ദിവസത്തിന് കൃത്യമായിട്ട് നമുക്കില്ല, നമ്മൾ റേഞ്ച് 7 ദിവസം തൊട്ട് 1 മാസം വരെയാ ഉള്ളത്. അപ്പൊ ഓരോരു ഗ്രൂപ്പും വർക്ക് ചെയ്തപ്പോ എനിക്ക് നിന്നോട് കൃത്യമായിട്ട് പറയാൻ കഴിയും, ഇത് 8 ദിവസം, ഇത് 7 ദിവസം എന്ന് പറയാൻ കഴിയും. ഓക്കെ, നല്ല ചോദ്യാ. താങ്ക് യു സാർ. താങ്ക് യു സാർ. ഇതില് കാണിച്ചതിൽ 3-4 ശലഭങ്ങളും ഞാൻ ഇവിടെ വിരിയിച്ചിട്ടുണ്ട്. ഓ, ഉണ്ടോ? ഹാക്ക് മോത്ത്, പിന്നെ ബ്ലൂ ടൈഗർ മോത്ത്, പിന്നെ ഒരു ഡെഡ് ഹെഡ് മോത്ത്. അത് പക്ഷെ വിരിഞ്ഞിറങ്ങി 2-3 ആഴ്ച, അത് ഒരുമാതിരി ഒരു വൈറ്റ് കളറിലെ ക്രീം ഒരു വാട്ടർ എന്തോ അതിന്റെ ഇത് എന്തോ ഇത് പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു. ഓ ഫൈൻ. ആ 3 മോത്ത് റിയർ ചെയ്തില്ലേ, വളർത്തെടുത്തു? അതെ സർ, കുഞ്ഞിലെ മുട്ടായിട്ട് കിട്ടിയത്. ഹാക്ക് മോത്ത് 5 എണ്ണം ഉണ്ടായിരുന്നു. ഓ സൂപ്പർ. ഇപ്പൊ തന്നെ ചെയ്തപ്പോൾ ഭയങ്കര സയന്റിഫിക് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, എല്ലാം നല്ലതാ. എന്തെങ്കിലും വീഡിയോ ഒക്കെ ഉണ്ടോ? അല്ലാതെ എന്തേല് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പ്രയറിംഗ് മാൻഡീസ്, ടെർമൈറ്റ്, ഗ്രീൻ ഫ്ലവർ ബിറ്റൽ, അങ്ങനെ ഒത്തിരി ഉണ്ട്. അടിപൊളിയല്ലോ. എന്താ ചെയ്യുന്നു, എന്താ പേര്? ആദി കൃഷ്ണ. എവിടെയാ വീട്? വീട് ആറ്റിങ്ങലിൽ. ഓ സൂപ്പർ, ആറ്റിങ്ങൽ അല്ലേ. ഓക്കെ, എത്ര ക്ലാസ് പഠിക്കുന്നു? ഞാൻ 7-ല. ഓ ഫൈൻ, നല്ലതാ. അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്യാൻ കളി കേട്ടാ. നിനക്ക് ഇപ്പൊ തന്നെ ഇൻട്രസ്റ്റ് അങ്ങനെ തന്നെ മുന്നോട്ട് പോയെങ്കില് ഇപ്പൊ എന്താ വെച്ചാ നമ്മ ഏ അങ്ങനെ പ്രായം ഒന്നുമില്ല വർക്ക് ചെയ്യാൻ. മോഡ്സിലൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ ഇപ്പൊ നോക്കിയെങ്കില് പുറത്ത് 12th standard 10th അങ്ങനെയുള്ള കുട്ടികളൊക്കെ പുറത്ത് പോയിട്ട് പ്രസന്റേഷൻ ഒക്കെ ചെയ്തുണ്ട് മോഡ്സില്. അപ്പൊ നിനക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ ഓക്കെ പാ, താങ്ക് യു. ഓക്കെ, താങ്ക് യു സർ. പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന ലൈറ്റ് കളർ മാറ്റിയാൽ മോഡ്സ് വരാതിരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ലൈറ്റിന്റെ കളറ് അതിന് ആക്ടിനിക് ലൈറ്റ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മള് ഫസ്റ്റ് എന്റെ ഒരു ഫസ്റ്റ് സർവേ തന്നെ സി എഫ് എൽ ആയിരുന്നു, പിന്നെ എൽ ഇ ഡി ആയിരുന്നു. അപ്പൊ എനിക്ക് തന്നെ എന്റെ ഒരു പി എച്ച് ഡി സമയത്തിൽ തന്നെ ഞാൻ ആക്ടിനിക് കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല. അറ്റ് ദി എൻഡ് ഓഫ് മൈ തീസിസ് അങ്ങനെ ആക്ടിനിക് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോ ആക്ടിനിക് ആയിരിക്കും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാ. ആ ഒരു കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളക്ഷൻ കിട്ടും. ഇത് കളക്ഷൻ കിട്ടാനല്ല, റിപ്പിൾ ചെയ്യാനാണ്. റിപ്പിൾ ചെയ്യണം. റിപ്പിൾ ചെയ്യാൻ എന്താ മീൻസ്? റിപ്പിൾ ചെയ്യാൻ കളർ ഇപ്പോ വൈറ്റും പിന്നെ ബ്ലൂ അല്ലാതെ യെല്ലോ പെയിന്റ് ഗ്രീൻ പെയിന്റ് ഒക്കെ യൂസ് ചെയ്തെങ്കിൽ റിപ്പിൾ ആവും. ഈ മോത്സ് റിപ്പിൾ ആവും. പക്ഷെ യെല്ലോ പെയിന്റ് മസ്കിറ്റോസ് കൂടുതൽ വരുന്ന, മസ്കിറ്റോസ് അഗേൻസ്റ്റ് ആയിട്ടുള്ള കളർ അല്ലെ യെല്ലോ ലൈറ്റ്. ഇപ്പൊ കൂടുതൽ ഹോസ്പിറ്റലിലൊക്കെ റിപ്പിൾ, അതെ. അപ്പൊ യെല്ലോ ലൈറ്റ് കുറച്ച് യെല്ലോ കളർ പെയിന്റോ ഗ്രീൻ കളർ പെയിന്റ് ആപ്റ്റ് ആയിരിക്കും റിപ്പിൾ ചെയ്യാൻ വേണ്ടി. ആ സർ, നേരത്തെ സാർ പ്രസന്റേഷൻ കാണിച്ചപ്പോ പറഞ്ഞിരുന്നു മോത്സിന് ഇയർ ലൈക്ക് സ്ട്രക്ചർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, സെൻസറി ഓർഗാൻ എന്ന രീതിയിൽ. അത് അത് പണ്ടുള്ള മോത്സിനാണോ അതോ ഇപ്പോ ഇപ്പോഴുള്ള മോത്സിന് ഈ ഇയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട് എന്നാണ് സാർ പറഞ്ഞത്? പണ്ട് തൊട്ട് അങ്ങനെ ജുറാസിക് പീരീഡിലൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ബാറ്റ്സ് വരുന്ന സമയം കൂടുതൽ മീൻസ് ഇതിന്റെ സെൻസറി ഓർഗൻ കൂടുതൽ അഡാപ്റ്റീവ് ആവാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ അതിന്റെ സെൻസറി ഓർഗൻ ഉണ്ട്. ഓക്കെ, ഇറ്റ്സ് ദർ. അപ്പൊ എന്റെ ഒരു കളക്ഷനിലെ ഞാൻ പറഞ്ഞില്ല, എന്റെ ഒരു കളക്ഷന്റെ മോത്തില് ഡ്രിപ്പാനിഡിയയില് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓക്കെ സാർ, അത് ഇത് തന്നെ ബട്ടർഫ്ലൈസിലും ഉണ്ടോ? ഇയർ ഹിയറിംഗ് ഓർഗൻ ആയിട്ടുള്ള ഇയർ ലൈക്ക് സ്ട്രക്ചർ ഉണ്ടോ? ആയിരിക്കും, ബട്ടർഫ്ലൈയിൽ ഞാൻ നോട്ട് ഡൗൺ ചെയ്തിട്ടില്ല, ആയിരിക്കും അതില്. ഓക്കെ ഓക്കെ സർ, താങ്ക് യു. സിമിലർ ആയിരിക്കും. ഓക്കെ, ക്യാരക്ടേഴ്സ് മോർ ഓർ ലെസ് ബട്ടർഫ്ലൈസ് മോത്സും സിമിലർ ആണ്. പ്രിസർവേഷൻ മെത്തേഡ്സ് എന്താ സാർ? ഞാനൊരു ഒരു സ്ഥലത്ത് വായിച്ചത് ഇങ്ങനെയായിരുന്നു, അപ്പോ ബട്ടർഫ്ലൈസിന് നമ്മളിപ്പോ വാച്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയാലും അവർക്ക് അത് ഡിസേബ് അത് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് നമ്മുടെ കളർ വേരിയേഷൻ, ഡ്രസ്സിന്റെ കളർ, മൂവ്മെന്റ് ഒക്കെയാണ് അവര് ഐഡന്റിഫൈ ചെയ്യുന്നത് പറഞ്ഞിരുന്നു. അപ്പൊ ഈ സൗണ്ട് അവർക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു അറിവായിരുന്നു എനിക്കുണ്ടായിരുന്നത് ഇതുവരെ. ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇയർ ലൈക്ക് സ്ട്രക്ചർ ഉണ്ട് എന്നുള്ളൊരു അറിവ്. അല്ല, സൗണ്ട് മേ ബി ഇൻ ദി ഫോം ഓഫ് സെൻസ് ഓൾസോ. നമ്മൾ ഉണ്ടാക്കുന്ന സൗണ്ട് എന്ന് പറയുമ്പോൾ ദാറ്റ് മേ ബി നമ്മളുടെ വോയിസിന്റെ ഒരു വേവ് ലെങ്ത് മേ ബി അൺറെക്കഗ്നൈസബിൾ ആയിരിക്കും. മേ ബി നമ്മൾ പ്രിഡേറ്റർ ഇല്ലെന്നുള്ള കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതർവൈസ് ദേ മേ സെൻസ് സംടൈം. നമ്മൾ ഈ ബട്ടർഫ്ലൈസ് ഒക്കെ നമ്മൾ ഇപ്പോൾ ഒരു ഫ്ലവർ അടുത്ത് പോയി ഇരുന്നിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയം അത് പറന്ന് പോകുന്നുണ്ടല്ലോ. അപ്പൊ എ കൈൻഡ് ഓഫ് വിസ്പി സൗണ്ട് ആർ കൈൻഡ് ഓഫ് അങ്ങനെയുള്ള രീതിയിൽ സെൻസ് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ സാർ, ഓക്കെ ഓക്കെ, താങ്ക് യു സാർ, താങ്ക് യു. എനിക്ക് ഇങ്ങനെ ഒരു സെമിനാർ ഒരുക്കി തന്ന മീൻസ് ലൂക്കാന്റെ ഒരു ടീമും പിന്നെ പ്രത്യേകിച്ച് സ്മൂതൻ സാറെടുത്തും പിന്നെ സ്വരൻ ഞങ്ങളുടെ ടീം ഓഫ് മെമ്പേഴ്സ് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. താങ്ക് യു.